കൃഷ്ണ. ഇപ്പൊ നമുക്ക് 16ാമത്തെ മന്ത്രം പറയുന്നത് ശവസമുപനിഷത്തിലെ 16ാമത്തെ മന്ത്രം പറയുന്നത് പുരുഷന്ന കർഷേയമ സൂര്യ പ്രജാപത്യെ വ്യൂഹം രശ്മിൻ സമൂഹ തേജോ യദരൂപ കല്യാണതമം തത്തേ പശ്യാമി യോ ഔസ പുരുഷസ്സ അഹസ്മി. അപ്പൊ ഈ ശ്ലോകത്തിലെ അർത്ഥം പറയുന്നത്, വിവർത്തനം പറയുന്നത്, പ്രഭോ ആദിദാർശനിക പ്രപഞ്ചരക്ഷക സർവനിയാമക തത്വമേ ശുദ്ധഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ മാനവരാശിയുടെ പൂർവ്വപിതാക്കളുടെ ശുഭകാംക്ഷി അവിടുത്തെ ആനന്ദപൂർണ്ണം രൂപമായ രൂപം എനിക്ക് ദർശിക്കുന്നതിന് വേണ്ടി അവിടുത്തെ അതീന്ദ്രിയ കിരണങ്ങളുടെ പ്രഭാപുരത്തെ നീക്കി തന്നാലും സർവേശ്വരനായ അങ്ങയോട് എനിക്കുള്ള ബന്ധം സൂര്യനോട് ഉള്ള ബന്ധം പോലെയാണ്. അപ്പം ഇതും ഭക്തന്റെ പ്രാർത്ഥനയാണ്. കഴിഞ്ഞ മന്ത്രത്തിന്റെ അതേ തന്നെയാണ്, അതിന്റെ ഒരു റിപ്പീറ്റേഷൻ പോലെ തന്നെ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം. അതില് പ്രഭാവ രൂപത്തെ മാറ്റിയിട്ട് അങ്ങയുടെ രൂപം കാണാൻ ആഗ്രഹിക്കുന്നു പറയാണ്. ഇതിലൊന്നും കൂടെ ഭഗവാൻ ഒന്നും കൂടെ വിസ്തരിച്ച് പറഞ്ഞിരിക്കുന്നു മാത്രമേ ഉള്ളൂ. അതിൽ പറയുന്നത് എന്താണ്, ദാർശനികൻ ഭഗവാനെ പറ്റിയിട്ട് ആ രൂപത്തെ പറ്റി പറയാണ്, അല്ലെ ഭഗവാനെ പറ്റി ഒന്നും കൂടെ വർണ്ണിക്കുകയാണ് ഈ മന്ത്രത്തില്. കാരണം പ്രപഞ്ചരക്ഷക സർവനിയമക തത്വമേ ശുദ്ധഭക്തമൻ ലക്ഷ്യസ്ഥാനമേ അങ്ങനെ പറഞ്ഞിട്ട് ലാസ്റ്റ് പറഞ്ഞു വരുന്നത് ഇത്രേ ഉള്ളൂ. അവിടുത്തെ ആനന്ദ പരിപൂർണമായ രൂപം എനിക്ക് ദർശിക്കുന്നുണ്ട് അവിടുത്തെ അതീന്ദ്രിയ കിരണങ്ങളുടെ പ്രഭാപൂരത്തെ നീക്കി തന്നാൽ. വീണ്ടും കഴിഞ്ഞ മന്ത്രത്തിന്റെ അതേ റിപ്പീറ്റേഷൻ തന്നെയാണ്. കാരണം ആ പ്രഭാപൂരത്തെ മാറ്റി തന്നെ അങ്ങയുടെ രൂപം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നതാണ്. പിന്നെ അങ്ങും ഞാനുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് സർവേശ്വരന് അങ്ങയോട് എനിക്കുള്ള ബന്ധം സൂര്യനോട് ബന്ധം പോലെയാണ്, അല്ലെ. സൂര്യൻ ഇല്ലെങ്കിൽ നമ്മളില്ല, അല്ലെ. അപ്പൊ അതുപോലെ തന്നെയാണ് ഭഗവാൻ ഇല്ലെങ്കിൽ ഞാനില്ല. അപ്പൊ ഭഗവാനായിട്ട് അത്രയും ബന്ധമാണ് എനിക്കുള്ളതെന്ന് ആ ഭക്തൻ പറയാണ്. അതാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. ഗുണപരമായി സൂര്യനും സൂര്യകിരണങ്ങളും ഒന്ന് തന്നെ, അതേപോലെ ഭഗവാനും ജീവജലങ്ങളും ഗുണപരമായി ഒന്ന് തന്നെയാണ്. അപ്പൊ ഗുണപരമായിട്ട് നമ്മൾ ഒന്ന് തന്നെയാണ്. സൂര്യരശ്മി, അല്ലെ, സൂര്യരശ്മിയും സൂര്യനും ഒന്ന് തന്നെയെന്ന് പറയാം. കാരണം എന്താണ്, സൂര്യനിൽ നിന്ന് വരുന്നതാണ് സൂര്യരശ്മി. അതേപോലെ തന്നെ നമ്മൾ ഭഗവാനിൽ നിന്ന് വരുന്നതാണ്. അപ്പൊ ഭഗവാനും നമ്മൾ ഒന്നുണ്ടെങ്കിൽ പറയാം, എന്താ, ഗുണപരമായിട്ട്. ആ രീതിയിലാണ് നമ്മൾ എടുക്കേണ്ടത്. അതാണ് ഇതിൽ പറഞ്ഞത്. സൂര്യനെ വെച്ച് കമ്പയർ ചെയ്യണം. സൂര്യനില്ലെങ്കിൽ ജീവജാലങ്ങളില്ല. സൂര്യരശ്മിയുടെ കണികകൾ എണ്ണിയാൽ ഒടുങ്ങാത്ത അത്രയാണ്. നമുക്കറിയാം, സൂര്യനെ വെച്ച് കമ്പയർ ചെയ്യാണ് അത്. കാരണം സൂര്യന്റെ അതേപോലെ തന്നെയാണ് സൂര്യന്റെ കിരണങ്ങൾ സൂര്യന്റെ അംശത്തിൽപ്പെടുന്നു. സൂര്യനും സൂര്യന്റെ രശ്മികളും ഒത്തുചേർന്നതാണ് പൂർണ്ണമായി സൂര്യനായിത്തീരുന്നത്. അപ്പൊ നമുക്കറിയാം, സൂര്യന്റെ രശ്മികൾ കണികളാണ്, അനേകം കണികളുണ്ട്. അതേപോലെ തന്നെ നമ്മൾ എന്താണ്, ബദ്ധാത്മാക്കൾ അല്ലെങ്കിൽ ജീവാത്മാക്കൾ മുഴുവനും അതേപോലെ അനന്താണ് പറയുന്നത്. അതേപോലെ തന്നെ അടുത്ത് പറയുന്നത് എന്താണ്, സൂര്യരശ്മികൾ. സൂര്യനും സൂര്യരശ്മികളും ചേരുമ്പോഴാണ് നമ്മൾ സൂര്യനായി തീരുന്നത്, അല്ലെ. സൂര്യൻ എന്ന് പറയുമ്പോൾ അതിൽ സൂര്യരശ്മിയും കൂടി ഇൻക്ലൂഡഡ് ആണ്. അപ്പൊ അതേപോലെ തന്നെ നമ്മളും എന്താണ്, ഭഗവാന്റെ അംശമാണ്. അപ്പൊ നമ്മളും കൂടി വരുമ്പോഴാണ് പരിപൂർണമായിട്ട് ഭഗവാൻ. അതാണ് ഭഗവാൻ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന, എല്ലായിടത്തും ഭഗവാൻ ഉണ്ടെന്ന് പറയേണ്ട കാര്യം. ഉള്ളിലും പുറത്തൊക്കെ ഭഗവാൻ ഉണ്ടെന്ന് പറയാൻ കാരണം അതാണ്. കാരണം എന്താണ്, അതും കൂടി നമ്മളും കൂടി ആവുമ്പോഴോ ഭഗവാന്റെ പരിപൂർണ അവസ്ഥ വരുള്ളൂ. പക്ഷെ അതിന്റെ അർത്ഥം എന്താണ്, ഇതേപോലെ തന്നെ സൂര്യദേവൻ സൂര്യഗോളത്തിൽ വസിക്കുന്നു. അവിടെ ഒരു ദേവതാ സങ്കല്പമുണ്ട്. അതാണ് പറഞ്ഞത്, സൂര്യൻ സൂര്യഗോളത്തിൽ താമസിക്കുന്നു. അതേപോലെ ബ്രഹ്മജ്യോതിസ് പ്രസരിക്കുന്ന ഗോലോക വൃന്ദാവനം എന്ന ഉത്കൃഷ്ട അധ്യാത്മ ലോകത്തിൽ ഭഗവാൻ തന്റെ നിത്യലീലകൾ ആസ്വദിച്ച് നിവസിക്കുന്നു. അപ്പൊ രണ്ടും, സൂര്യന്റെ പ്രകാശമുണ്ട്, അതേപോലെ തന്നെ സൂര്യഗോളം ഉണ്ട്. അപ്പൊ പറയുമ്പോ ഒന്നാണോ, അന്ന് ഡിഫറെന്റ് ആണ്. ഇതേപോലെ തന്നെയാണ് ബ്രഹ്മജ്യോതിസ്. ഭഗവാന് ജ്യോതിസ് എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുക, അല്ലെങ്കിൽ ഭഗവാന്റെ ശക്തി എല്ലായിടത്തും നിൽക്കുന്നുണ്ട്. പക്ഷെ എന്താണ്, ഭഗവാൻ വേറെ തന്നെയാണ്. ഭഗവാൻ എവിടെ നിൽക്കുന്നത്, ഭഗവാന്റെ ആധ്യാത്മിക ലോകത്തെ നിത്യലീലകൾ ആസ്വദിച്ചിരിക്കുന്നു. പക്ഷെ എന്താണ്, ഭഗവാൻ എല്ലാവരായിട്ടും, എല്ലാ ജീവജാലങ്ങളായിട്ടും, എല്ലാ ലോകങ്ങളായിട്ടും ബന്ധമുണ്ട്.
പിന്നെ അടുത്തത് പറയുന്നത് ബ്രഹ്മസംഹിതയിൽ പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ ചിന്താമണി പ്രകാര സത്തമസു കൽപവൃഷ ലക്ഷാവൃതലേശ്വരബിർ അഭിബാലയന്തം ലക്ഷ്മി സഹസ്രഹത സബ്രഹ്മ സേവമാനം ഗോവിന്ദം ആദിപുരുഷം തമഹം ഭജാമി. അപ്പൊ ആ ലോകത്തെ പറ്റി ബ്രഹ്മസംഹിതയിൽ പറയാണ്. ഏത്? ഭഗവാന്റെ ആധ്യാത്മിക ലോകം അല്ലെങ്കിൽ ഗോലോക വൃന്ദാവനത്തെ പറ്റി ഏതാ ബ്രഹ്മസംഹിതയിൽ വിവരിക്കുകയാണ്. ആ ലോകത്തെ പറ്റി ചിന്താമണി എന്ന് പറഞ്ഞിട്ടുള്ള ലോകത്തെ പറ്റിയൊക്കെ പറയാണ്. കൽപ്പവൃക്ഷങ്ങളാൽ ചുറ്റപ്പെട്ട് ചിന്താമണി രത്നങ്ങളാവുന്ന ഗൃഹത്തിൽ സർവാഭിഷ്ടങ്ങളും പ്രദാനം ചെയ്തുകൊണ്ട് പശുക്കളെ പരിപാലിച്ചുകൊണ്ടും ഭക്തിപ്രേമ പുരസ്കരമായി ലക്ഷക്കണക്കിന് ലക്ഷ്മി ദേവതകളാൽ സേവിക്കപ്പെട്ടുകൊണ്ടും പരിസരിക്കുന്ന ആദ്യപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. അതാണ് ഏതില് ബ്രഹ്മസംഹിതയിൽ പറയുന്ന ഒരു പല ശ്ലോകങ്ങളിലും ഒരു ശ്ലോകമാണത്, നമുക്കറിയാവുന്നതാണ് അല്ലെ. അതിലെന്താണ് കൽപ്പവൃക്ഷങ്ങൾ അല്ലെ. കൽപ്പവൃക്ഷങ്ങളിൽ ചുറ്റപ്പെട്ടിട്ട് ആ കൊട്ടാരത്തെ പറ്റി വർണ്ണിക്കുകയാണ്, ഭഗവാന്റെ ആ സ്ഥലത്തെ പറ്റി വർണ്ണിക്കുകയാണ്. അതുപോലത്തെ അങ്ങനത്തെ ഒരു സ്ഥലമാണെന്നും അവിടെ നിന്നാണ് ലക്ഷ്മിമാർ, അനേകം ലക്ഷ്മിമാരേൽക്കാണ്ട് സേവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെന്നും ആദ്യമ പുരുഷനാണ്. ആ പുരുഷൻ, ആ ആദിമ പുരുഷനെ ഞാൻ ഭജിക്കുന്നു. ഇത് എന്നാലും ബ്രഹ്മസംഹിതയിൽ പറയുന്ന ഒരു ശ്ലോകമാണ്. അതാണ് പറയുന്നത്. അതിൽ ഗോലോക വൃന്ദാവനത്തിന്റെ ഒരു രൂപം നമുക്ക് പറഞ്ഞു തരാണ്. സൂര്യമണ്ഡലത്തിൽ നിന്ന് സൂര്യരശ്മി പ്രവഹിക്കുന്നത് പോലെ പരമ അധ്യാത്മഗ്രഹമായ ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് ബ്രഹ്മജ്യോതിസ് നിർഗമിക്കുന്നു എന്ന് ബ്രഹ്മസംഹിത വിവരിക്കുന്നു. നമുക്കറിയാം സൂര്യനിൽ നിന്നും സൂര്യരശ്മി വരുന്നത് പോലെ തന്നെ ഭഗവാന്റെ ലോകമായ പരമ അധ്യാത്മഗ്രഹമായ ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് ഭഗവാന്റെ ലോകത്തിൽ നിന്ന് എന്ത് വരുന്നു? ബ്രഹ്മജ്യോതിസ് നിർഗമിക്കുന്നു എന്ന് ബ്രഹ്മസംഹിത വിവരിക്കുന്നു. നികാര ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിൽ ഒരാൾ പരമോന്നത മംഗളമായ ഭാവത്തെയും പരമാത്മ സാക്ഷാത്കാരം അഥവാ അദ്ദേഹത്തിന്റെ സർവ്വവ്യാപകമായ സവിശേഷത സഹകരിക്കുന്നതിലൂടെ ഒരു ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിലേക്കുള്ള നേടുന്നതിനേക്കാൾ ഏറ്റവും ശുഭകരമായ ജ്ഞാനം അനുഭവിച്ചു പറയുന്നു. ഇത് നമ്മൾ അറിയാവുന്ന കാര്യമാണ് അല്ലെ. ആദ്യം നമ്മൾ ബ്രഹ്മസാക്ഷാത്കാരം, പിന്നെ പരമാത്മാവ് സാക്ഷാത്കാരം. അപ്പൊ ബ്രഹ്മസാക്ഷാത്കാരത്തിനും അടുത്ത ലെവലാണ് പരമാത്മാവ് സാക്ഷാത്കാരം. അതിന് പരമാത്മാവ് സാക്ഷാത്കാരത്തിലൂടെ അദ്ദേഹത്തിന്റെ സർവ്വവ്യാപക സവിശേഷതകൾ ഭഗവാൻ എങ്ങനെയാണ് പരിപൂർണമായിട്ട് എല്ലായിടത്തും വിസ്തരിച്ചിരിക്കണമെന്ന് എന്ന് പരമാത്മാ സാക്ഷാത്കാരത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിനേക്കാൾ നേടുന്നതിലേറെ ശുഭകരമായി ജ്ഞാനം അനുഭവിച്ചിരുന്നു. അപ്പൊ ആദ്യം നേടുന്നത് നമ്മൾ ബ്രഹ്മസാക്ഷാത്കാരം, പിന്നെ പരമാത്മാവ് സാക്ഷാത്കാരം. അപ്പൊ പരമാത്മാവ് സാക്ഷാത്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാൻ എല്ലായിടത്തും എങ്ങനെ വ്യാപിച്ചിരിക്കുന്നെന്ന് മനസ്സിലാക്കാൻ കഴിയും. ആ സവിശേഷ സാക്ഷാത്കാരത്തിലൂടെ, പരമാത്മാവ് സാക്ഷാത്കാരത്തിലൂടെ നമുക്ക് മനസ്സിലാവും ഭഗവാൻ ഈ ലോകത്തെ എങ്ങനെയാണ് നിയന്ത്രിക്കുന്നത്, ഈ ലോകത്തിൽ എങ്ങനെയാണ് നിയന്ത്രിക്കുന്നത്, വ്യാപിച്ചിരിക്കുന്നു മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ. അതെന്താണ്? ബ്രഹ്മസാക്ഷാത്കാരത്തേലും ശുഭകരമാണ്. അപ്പൊ സ്റ്റെപ്പുകൾ പറഞ്ഞു: ബ്രഹ്മസാക്ഷാത്കാരം, പരമാത്മാവ് സാക്ഷാത്കാരം, പിന്നെ ഭഗവാൻ സാക്ഷാത്കാരം. അപ്പൊ ബ്രഹ്മസാക്ഷാത്കാരത്താൽ ശുഭകരമാണ് പരമാത്മാവ് സാക്ഷാത്കാരം. കാരണം പരമാത്മാവ് സാക്ഷാത്കാരത്തിൽ എത്തുമ്പോൾ ആ വ്യക്തിക്ക് ഭഗവാൻ എങ്ങനെയാണ് ഈ ലോകത്തിൽ മുഴുവനും നിറഞ്ഞു നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഭഗവത് സന്ദർഭത്തിൽ ശ്രീല ജീവ ഗോസ്വാമി എഴുതുന്നു. ജീവ ഗോസ്വാമി അറിയാലോ, നമുക്ക് സനാതന ഗോസ്വാമിയുടെ ജ്യേഷ്ഠ സഹോദരൻ. നിരപേക്ഷ സത്യത്തെ പറ്റിയുള്ള സങ്കല്പം മുഴുവനും ഭഗവാന്റെ അകാരത്തിൽ സാക്ഷാത്കരിക്കപ്പെടുന്നു. അപ്പൊ നിരപേക്ഷ സത്യം, അതായത് ജീവഗോസ്വാമി പറഞ്ഞു തരികയാണ് നമുക്ക് നിരപേക്ഷ സത്യത്തെ പറ്റിയുള്ള സങ്കല്പം ഭഗവാന്റെ ആകാര സാക്ഷാത്കാരത്തിൽപ്പെടുന്നു. അപ്പൊ കാരണം അവിടെ നിന്ന് സർവശക്തനും ഇന്ദ്രിയ ഗോചരങ്ങളുമല്ലാത്ത എല്ലാവിധ ദിവ്യ വൈഭവങ്ങളും ഒത്തിണങ്ങിയവനാണ്. അപ്പൊ നിരപേക്ഷ സത്യത്തിലാണ് ഇത് ഒതുങ്ങിയിരിക്കുന്നത്. നിരപേക്ഷ സത്യത്തെ പറ്റിയിട്ടുള്ള സങ്കല്പം മുഴുവനും ഭഗവാന്റെ ആകാരത്തിൽ സാക്ഷാത്പ്പെടും. അപ്പൊ നിരപേക്ഷ സത്യം എന്ന് പറഞ്ഞത് ഭഗവാൻ തന്നെയാണ് എന്ന് പറയാണ്. കാരണം അവിടെ നിന്ന് സർവശക്തനും ഇന്ദ്രിയ ഗോചരണങ്ങളുമല്ലാത്ത എല്ലാവിധ വൈഭവങ്ങളും നമുക്ക് മനസ്സിലാവണില്ല എന്നുള്ളൂ, അതിന്റെ എല്ലാ വൈഭവങ്ങളും ഭഗവാനിൽ ഒത്തിണങ്ങിയിട്ടുണ്ട് എന്ന് പറയാണ്. ഗോസ്വാമി ഒന്നും കൂടെ ഭഗവാൻ സാക്ഷാത്കാരം എങ്ങനെ ആയിരിക്കും എന്ന് നമുക്ക് പറഞ്ഞു തരാണ്. അതിലെല്ലാതും ഒതുങ്ങിയിട്ടുണ്ട്, നമുക്ക് മനസ്സിലാവില്ല എന്നുള്ളൂ. അതാണ് ഇന്ദ്രിയ ഗോചരങ്ങളല്ലാത്ത എല്ലാവിധ ദിവ്യ വൈഭവങ്ങളും ഒത്തിണങ്ങിയവനാണ് ആര്? ഭഗവാൻ. ബ്രഹ്മാനുഭൂതി ഭഗവത് അനുഭൂതിയുടെ ഒരു ഭാഗം മാത്രമാണ്. അപ്പൊ നമുക്ക് പറയില്ല ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുമ്പോൾ അതും ഒരു അനുഭൂതി തന്നെ നമുക്ക് ലഭിക്കും. അതെന്താണ്? അത് ഒരു ഭാഗം, അല്ലെങ്കിൽ അത് വളരെ കുറച്ചുള്ള ആനന്ദം എന്ന് പറയുന്നത് ഭഗവാൻ സാക്ഷാത്കാരത്തിന് വെച്ച് നോക്കുമ്പോൾ ബ്രഹ്മസാക്ഷാത്കാരം, ബ്രഹ്മാനുഭൂതി എന്ന് പറഞ്ഞത് വളരെ കുറവ് മാത്രം. അതാണ് ഒരു ഭാഗം മാത്രമാണെന്ന് പറയുന്നത്. ഭഗവാൻ എന്ന പദത്തിലെ ആദ്യ അക്ഷരത്തിൽ ബ രണ്ടു തരത്തിൽ അർത്ഥമുണ്ട്. ഒന്നാമത്തത് സർവപാലകൻ എന്നും രണ്ടാമത്തത് രക്ഷകൻ അഥവാ സൃഷ്ടകർത്താവ്
എന്നാണ് അർത്ഥം. അപ്പൊ ബാക്കി അർത്ഥം പറഞ്ഞ ഭഗവാൻ എന്ന് പറയുമ്പോൾ ഭാര അർത്ഥം എന്ന് പറയുന്നത് സർവപാലകൻ അല്ലെങ്കിൽ സൃഷ്ടികർത്താവ് എന്നാണ് ഭാര അർത്ഥം ഭഗവാൻ എന്ന് പറയുമ്പോ. എല്ലാ ജീവജാലങ്ങളും അദ്ദേഹത്തിലെ എല്ലാ ജീവജാലങ്ങളും വസിക്കുന്നു എന്നതാണ് വാൻ എന്ന അക്ഷരഗണത്തിന്റെ താല്പര്യം. അപ്പൊ എല്ലാതും സംരക്ഷിക്കുന്നവൻ, എല്ലാതും സൃഷ്ടിക്കുന്നവൻ, അതിൽ വസിക്കുന്നവർ ആര്? ജീവജാലങ്ങൾ മുഴുവനും അദ്ദേഹത്തിൽ വസിക്കുന്നു, അതാണ് വാൻ. അപ്പൊ ഭഗവാൻ എന്ന് പറയുമ്പോ എല്ലാതും ഒതുങ്ങിയതാണ്. അതായത് ആയ സങ്കല്പം, ബ്രഹ്മം എന്ന സങ്കല്പം തന്നെയാണ് ഭഗവാനിൽ നിന്ന് വരുന്നത്. ഭഗവാൻ എന്ന് പറയുമ്പോ ബാ എന്ന് വരുമ്പോ ആ അർത്ഥത്തിൽ വരുന്നത് അതെന്താണ്? സൃഷ്ടികർത്താവ്, എല്ലാതും സൃഷ്ടിച്ചത് ഭഗവാനാണ്. ആ സൃഷ്ടിയിൽ എല്ലാതും ഭഗവാനിൽ തന്നെയാണ്. സൃഷ്ടിയിലെ ഭഗവാൻ സൃഷ്ടിച്ചത് എല്ലാതും ഭഗവാനിൽ തന്നെയാണ്, അതാണ് വാൻ. അപ്പൊ സൃഷ്ടിച്ചതും ഭഗവാൻ, സൃഷ്ടിച്ച സാധനവും ഭഗവാനിൽ തന്നെ ഇരിക്കുകയാണ്, അതാണ് പറഞ്ഞത് ഭഗവാൻ. എല്ലാ ജീവജാലം അദ്ദേഹത്തിലും, അദ്ദേഹം എല്ലാ ജീവജാലങ്ങളിലും വസിക്കും. തിരിച്ചു അത് നമ്മൾ പരമാത്മാവ്, നമുക്കറിയാം എല്ലാ ജീവജാലങ്ങളിലുള്ളില് പരമാത്മാവുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ എന്താണ്? അദ്ദേഹത്തിൽ, അതായത് ഭഗവാൻ സൃഷ്ടിച്ചു, അപ്പൊ ഭഗവാനാണ് സൃഷ്ടിക്കുന്നത്. അപ്പൊ ബാ വന്നു. വാ എന്ന് പറയുമ്പോൾ എന്താണ്? സൃഷ്ടിച്ചു കഴിഞ്ഞിട്ട് ആ സൃഷ്ടിയുടെ സൃഷ്ടി എവിടെ ഇരിക്കുന്നത്? ഭഗവാനിൽ ഇരിക്കുകയാണ്, ഒന്ന്. രണ്ടാമത് സൃഷ്ടിയിൽ ഒരേ ജീവാത്മാക്കളുണ്ട്, ഒരേ ജീവനും ഉണ്ടല്ലേ, ആ ജീവാത്മാവ് ഭഗവാൻ തന്നെയാണ്. അപ്പൊ അതാണ് ഭഗവാൻ അകത്തും പുറത്തുണ്ടെന്ന് പറയേണ്ട കാര്യത്തിന്. അപ്പൊ ഭഗവാന്റെ മീനിങ് ആണ് അതിൽ പറയുന്നത്. ഒന്നെന്ന് പറഞ്ഞത് ഭഗവാൻ എല്ലാതും സൃഷ്ടിച്ചു, അപ്പൊ സൃഷ്ടികർത്താവ് എന്നുള്ള രീതിയിൽ ബാ പറയുന്നു. വാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം എല്ലാ ജീവജാലങ്ങളിലും ഉൾക്കൊള്ളുന്നു, എല്ലാ ജീവജാലവും അദ്ദേഹത്തിലും നിലനിൽക്കുന്നു. അതായത് ഭഗവാന്റെ ഉള്ളിൽ തന്നെയാണ് നമ്മൾ എല്ലാവരും നിൽക്കുന്നത്. നമ്മുടെ ഉള്ളിലുള്ള ജീവൻ അതും ഭഗവാൻ തന്നെയാണ്, അതാണ് വാൻ ഉദ്ദേശിക്കുന്നത്. മറ്റൊരു തരത്തിൽ പറയുമ്പോൾ ഭഗവാൻ ദിവ്യമായ ശബ്ദം, അനന്തരമായ ജ്ഞാനം, വീര്യം, ശക്തി, ഐശ്വര്യം, ബലം, സ്വാധീനം എന്നിവ ചേർന്ന് ഭൗതികതയുടെ ലഹരി അല്പം പോലും മേൽക്കാത്ത അവസ്ഥയെ പ്രതിദാനം ചെയ്യുന്നു. അത് നമുക്കറിയാം, പരശുര മുനി പറഞ്ഞിട്ടുള്ളത് അല്ലെ. ഭഗവാൻ എന്ന് പറയുമ്പോൾ 6 ഐശ്വര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ ആ ഐശ്വര്യങ്ങൾ എന്ന് പറയുന്നത് ജ്ഞാനം, വീര്യം, ശക്തി, ഐശ്വര്യം, ബലം, സ്വാധീനം ഇവ ചേർന്നതാണ് ശരിക്കും ഭഗവാൻ എന്ന് പറയാം. അതെന്താണ് ആ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഭൗതികതയുടെ ലഹരി ഒരു അല്പം പോലും ഉണ്ടാക്കുക, ഒക്കെ ആത്മീയമായിട്ട് ലെവലിൽ തന്നെയാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ജ്ഞാനമായാലും വീര്യമായാലും ശക്തിയാണെങ്കിലും ഐശ്വര്യമാണെങ്കിലും ബലമായാലും ഇതൊക്കെ എന്താണ്? ഭഗവാന്റെ ആത്മീയ ശക്തി തന്നെയാണ്, ഭൗതികമല്ലാതെ. അതാണ് പറഞ്ഞത് ഭഗവാൻ. അപ്പൊ 2 അർത്ഥത്തിലും ഭഗവാനെ പറ്റി പറയാം. ഒന്ന് ഭഗവാന്റെ 6 ഐശ്വര്യങ്ങളെ പറ്റിയും പറയും, പിന്നെ ബാക്കിയും വാനും എന്താണ് അർത്ഥം അതും രണ്ടും പറഞ്ഞു തരാണ് നമുക്ക്. ഭഗവാൻ ഭക്തരെ സംരക്ഷിക്കുകയും ഭക്തിയിൽ നിന്ന് മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്നു. ഭഗവാൻ നമ്മളെ ഭക്തരെ സംരക്ഷിക്കുകയും ഭക്തിയിൽ മുന്നോട്ട് നയിക്കുകയും ഭഗവാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. തന്റെ ഭക്തന്മാരുടെ നേതാവ് എന്ന നിലയ്ക്ക് അവിടുന്ന് അന്തിമമായി തന്നെ നൽകുന്നു. അതാണ് ഭഗവാന്റെ കാര്യം. ഭഗവാൻ എന്താണ്? ഭക്തന് അത്രയും അടിയുറച്ചൊരു ഭക്തനാണെങ്കിൽ പിന്നെന്താണ്? പിന്നെ ഭഗവാനെ തന്നെ അങ്ങോട്ട് കൊടുക്കുന്ന പറയുന്നത് ഭഗവാൻ. അതാണ് പ്രത്യേകം. പിന്നെ കൺട്രോൾ ഭഗവാനിലല്ല പിന്നെ കൺട്രോൾ വരുന്നു, എല്ലാതും ഭക്തന്റെ കയ്യിലാണ് ഭഗവാന്റെ കൺട്രോൾ വരാം. ആ അവസ്ഥയിലേക്ക് ഭഗവാൻ മാറും. ഭഗവാന്റെ അകാരണമായ ദയവായ്പിനാൽ ഭക്തൻ അവനെ നേരിട്ട് ദർശിക്കുന്നു. അപ്പൊ അങ്ങനെ വരുമ്പോൾ ശരിക്കും ഭഗവാന്റെ ആ ദയ കൊണ്ട് ഭക്തൻ ഭഗവാനെ നേരിട്ട് ദർശിക്കുന്നു. ഭഗവാൻ ഗോലോക വൃന്ദാവനം എന്ന പരമോന്നത അധ്യാത്മധാമത്തിലെത്താൻ ഭക്തനെ സഹായിക്കുന്നു. ഭഗവാൻ ഗോലോക വൃന്ദാവനം എന്ന പരമോന്നത അധ്യാത്മധാമത്തിലെത്താൻ ഭക്തനെ സഹായിക്കുന്നു. ഏത് സമയവും ഭഗവാൻ എന്താ ചെയ്യുന്നത്? എല്ലാ ജീവാത്മാക്കളെയും തന്റെ ധാമത്തിലേക്ക്, സ്വധാമത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പറയുന്നത്. അതാണ് ഭക്തനെ സഹായിക്കുക. അപ്പൊ നമ്മൾ കുറച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ബെനിഫിറ്റ് കൂടുതലായിരിക്കും. അതാണ് സ്വല്പം അഭ്യസ്തരായത് മഹത്വഭായത്, കുറച്ചെങ്കിലും ചെയ്താൽ തന്നെ അതിന് വളരെയധികം ബെനിഫിറ്റ് നമുക്ക് കിട്ടും. അതാണ് ഭഗവാൻ എപ്പോഴും പതിതമായ ആത്മാക്കളെ മുന്നിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് ജ്ഞാനം തന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ തന്റെ തന്നെ ആന്തരിക വിഭൂതികളെ പ്രദർശിച്ച് തന്നിൽ തന്നെ രമിച്ചുകൊണ്ടിരിക്കുന്നു. ഭഗവാൻ ആനന്ദിച്ചുകൊണ്ടിരിക്കുകയാണ് ഏത് സമയം. അത് പറഞ്ഞാണ് തന്നിലുള്ള ആനന്ദ ശക്തി, അന്തരംഗ ശക്തിയിൽ തന്നെ എന്തിട്ടാണ് തന്റെ വിഭൂതികൾ പ്രദർശിച്ചിട്ട് അതിൽ അതിൽ ആനന്ദിച്ചുകൊണ്ടിരിക്കും. ഭഗവാൻ ഏത് സമയം ആനന്ദത്തിലായിരുന്നു. പക്ഷെ നമുക്കറിയാം 12 രസങ്ങളുണ്ട് ഭഗവാൻ അല്ലെ. അപ്പൊ ഓരോ രസം ചിലപ്പോ വാത്സല്യ രസത്തിലായിരിക്കാം, ചിലപ്പോ മാധുര്യ രസത്തിലായിരിക്കാം, ചിലപ്പോ വീരരസത്തിലായിരിക്കാം. ഭഗവാൻ പല സമയത്തും
പല രസത്തിലായിരിക്കും, പക്ഷെ ഏത് സമയവും ആനന്ദത്തിലായിരിക്കും ഭഗവാൻ ഇരിക്കുക എന്നാ പറയുന്നത്. അദ്ദേഹം തന്റെ ബാഹ്യ വിഭൂതികളെ സ്വയം പ്രദർശിപ്പിക്കാറില്ല. എന്തുകൊണ്ടെന്നാൽ അവിടെ നിന്ന് സ്വയം വികസിച്ച് വിവിധ പുരുഷഭാവങ്ങൾ കൈക്കൊള്ളുന്നു. അപ്പൊ പിന്നെ അടുത്ത് പറയുന്നത് ഭഗവാൻ സ്വയമല്ല ചെയ്യുന്നത്, ഏത് വിഭൂതികൾ, അതിനുവേണ്ടി അദ്ദേഹം പലതായിട്ട് വികസിച്ച് ആ പുരുഷഭാവങ്ങൾ കൈക്കൊള്ളുകയാണ് ചെയ്യുന്നത്. ഒരു ഭഗവാൻ തന്നെ എല്ലാ കാര്യങ്ങളല്ല ചെയ്യുന്നത് അല്ലെ. ഭഗവാൻ തന്നെ പല അവതാരങ്ങളും ലീലാവതാരങ്ങളും ഗുണാവതാരങ്ങളും ഒക്കെ മാറി അങ്ങനെ പുരുഷഭാവങ്ങൾ കൈക്കൊള്ളുകയാണ് ചെയ്യുന്നത് എന്ന് പറയുന്നത്. ഈ പുരുഷ വിസ്തരണങ്ങളിൽ അവിടെ നിന്ന് ബൗദ്ധാവിഷ്കാരം നിലനിർത്തുന്നത്. ഇത്തരം വിസ്തരണത്തിലൂടെ അദ്ദേഹം ബ്രഹ്മാണ്ടങ്ങൾ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. അത് നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ. കാരണം ഭഗവാന്റെ പുരുഷാവതാരങ്ങളുണ്ട് അല്ലെ, ഗുണാവതാരങ്ങൾ, പുരുഷാവതാരം, ലീലാവതാരങ്ങൾ, മന്വന്തരാവതാരങ്ങൾ, അങ്ങനെ അംശാവതാരങ്ങൾ, അങ്ങനെ പല ടൈപ്പ് അവതാരങ്ങൾ. അതിൽ നമുക്കറിയാം പുരുഷാവതാരങ്ങളല്ലേ, ഗർഭോദയ വിഷ്ണു, ക്ഷീരോദയ വിഷ്ണു ഒക്കെ അല്ലേ. മൂന്ന് പുരുഷാവതാരങ്ങൾ. പുരുഷാവതാരം തന്നെയാണ് വിഷ്ണു, ഗർഭോദയ വിഷ്ണു, ക്ഷീരോദയ വിഷ്ണു. അതെ, പുരുഷാവതാരം തന്നെയാണ്. അപ്പൊ പുരുഷാവതാരമായിട്ട് വിസ്തരിക്കുന്നു. അതിന് ഭഗവാൻ നേരിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യല്ലേ ചെയ്യുന്നത്, ഭഗവാൻ പല വിസ്തരണങ്ങളിൽ കൂടിയാണ് പല കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് പറയുന്നത്. അപ്പൊ നമുക്കിപ്പോ പറഞ്ഞ പോലെ ഭഗവാൻ പ്രപഞ്ചം സൃഷ്ടിക്കുന്നത് തന്നെ എന്താണ്, പുരുഷാവതാരത്തിൽ കൂടിയാണ്. അതൊരു കാരണോദ്ദേശ വിഷ്ണുവിൽ കൂടിയാണ് പ്രപഞ്ചങ്ങൾ സൃഷ്ടിക്കുക എന്ന് പറയുന്നത്. അത് നേരിട്ടല്ല ഭഗവാൻ ഒരു കാര്യം ചെയ്യുന്നത്, ഒക്കെ ഭഗവാന്റെ വിസ്തരണങ്ങളിൽ കൂടിയാണ് സംഭവിക്കുന്നത്. അതാ പറയുന്നത്. ജീവസത്തകളും ഭഗവാന്റെ വിഭിന്ന ആവിഷ്കാരങ്ങൾ. എന്നാൽ അവര് ചില നാഥന്മാരാകാനും ഭഗവാൻ അനുകരിക്കാനും ആഗ്രഹിച്ചതിന് ഭഗവാൻ അവരെ പ്രപഞ്ച സൃഷ്ടിയിൽ പ്രവേശിക്കാൻ അനുവദിച്ചു. അപ്പൊ നമ്മളെല്ലാതും, അതായത് ഇപ്പൊ ബ്രഹ്മാവിന്റെ കഥയാണ് പറഞ്ഞത് അല്ലെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളല്ല, ബ്രഹ്മാവ് ഉൾപ്പെടെ എന്താണ് ഭഗവാന്റെ തന്നെ വിഭിന്ന ആവിഷ്കാരമാണ് അത്. നമ്മളെല്ലാവരും വേറൊരു ആവിഷ്കാരമാണ് നമ്മൾ ജീവാത്മാക്കളെല്ലാതും. അപ്പൊ ഈ ജീവാത്മാക്കൾക്ക് ചിലവര് എന്താഗ്രഹിക്കും, ചില നാഥന്മാരാകാനും ഭഗവാൻ അനുകരിക്കാനും ആഗ്രഹിച്ചാൽ ഭഗവാൻ അവരെ പ്രപഞ്ച സൃഷ്ടിയിൽ പ്രവേശിക്കാൻ അനുവദിച്ചു. ഏതാണ്, ഈ ഭൗതിക ലോകത്തിലേക്ക് കടക്കാൻ. നമ്മൾ ഭഗവാന്റെ ലോകത്താണ്, പക്ഷെ എന്താണ്, നമ്മള് സുപ്രമസി ആഗ്രഹിച്ചു, അല്ലെങ്കിൽ ഭഗവാനെ അനുകരിക്കാൻ ആഗ്രഹിച്ചു. അപ്പൊ നമ്മൾ എന്താണ്, നമുക്ക് പ്രപഞ്ചത്തിൽ, ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് നമ്മളെ പ്രവേശനം അനുവദിച്ചു. നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യാൻ പറ്റും, അവിടെ ചെയ്യാൻ പറ്റില്ല. അവിടെ ഈഗോ ചെയ്യാൻ പറ്റില്ല, ഇവിടെ ഈഗോ നടത്താൻ പറ്റും. ചുരുക്കി പറയും, നമ്മുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അതിന് പറ്റിയൊരു സ്ഥലമാണ് ഏത്, ഭൗതിക പ്രകൃതി, പ്രപഞ്ച സൃഷ്ടി. അപ്പൊ പ്രപഞ്ച സൃഷ്ടിക്കുള്ളിലേക്ക് നമുക്ക് കടക്കാൻ കഴിയും. ഭൗതിക പ്രകൃതി ആധിപത്യം സ്ഥാപിക്കാൻ അവരുടെ പ്രവണത മുഴുവനും പ്രയോജനപ്പെടുത്തുന്നതിന് സ്വാതന്ത്ര്യവും അദ്ദേഹം അവർക്ക് നൽകി. അപ്പൊ നമ്മുടെ ഇവിടെ ആധിപത്യം സ്ഥാപിക്കുക, ഭഗവാൻ അനുകരിക്കുക, എന്ത് വേണമെങ്കിലും അവിടെ ചെയ്യാം. അപ്പൊ അതിനുള്ള സ്വാതന്ത്ര്യവും നമുക്ക് എന്താണ്, നമുക്ക് തന്നു. അത് ബ്രഹ്മാവ് തൊട്ട് താഴത്തുള്ള എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാതും ആ ആധിപത്യം, ഭൗതിക പ്രകൃതിയെ കീഴടക്കാനുള്ള ആ സൗകര്യം നമുക്ക് തന്നിട്ടുണ്ട് എന്നാ പറഞ്ഞു. അതിനുള്ള സ്വാതന്ത്ര്യവും ഭഗവാൻ തരുന്നു. അപ്പൊ നമുക്ക് ആധിപത്യം സ്ഥാപിക്കണം, ഭഗവാൻ അനുകരിക്കണം എന്നുള്ള ആഗ്രഹമുള്ളത് കാരണം കൊണ്ട് ഭഗവാൻ ആ പ്രപഞ്ച സൃഷ്ടി ചെയ്തു, അല്ലെങ്കിൽ പ്രപഞ്ചം സൃഷ്ടിച്ചപ്പോൾ നമ്മൾ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടു. നമ്മൾ പിന്നെ നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ ആധിപത്യം ഇവിടെ സ്ഥാപിക്കാം, നമ്മളെ കഴിവിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷെ അതിനുള്ള സ്വാതന്ത്ര്യവും നമുക്ക് തന്നിട്ടുണ്ട്. അതാണ് ഇതിൽ പറയുന്നത്. എന്നാൽ അത്യന്തികമായ നിയന്താവ് ഭഗവാൻ തന്നെയാണ്. അവിടുത്തെ പുരുഷാവതാരങ്ങൾ ഒന്നായ പരമാത്മാവ് എന്ന സമ്പൂർണ്ണ വികസിത ഭാവത്തിലാണ് അദ്ദേഹം അക്കാര്യങ്ങൾ നിർവഹിക്കുന്നത്. പക്ഷെ എന്താണ്, ഇതിന്റെ എല്ലാതും കൺട്രോളർ ആകുന്ന ഭഗവാനാണ്. അപ്പൊ ഭഗവാൻ നേരിട്ടാണ് ശ്രീകൃഷ്ണൻ അവിടെ ഇരുന്നിട്ട് ചെയ്യല്. ഭഗവാൻ ശ്രീകൃഷ്ണൻ അവിടെ ഇരുന്നിട്ടല്ലേ ചെയ്യുന്നത്. ഈ കൺട്രോളിങ് എങ്ങനെയാണ് ചെയ്യുന്നത്, നമ്മളിലുള്ള പരമാത്മാവ് അല്ലെ. പരമാത്മാവാണ് ഈ ഭൗതിക പ്രപഞ്ചത്തെ, ഓരോ ജീവാത്മാവിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നത്. അതാണ് നമ്മളുള്ളിലുള്ള ഒന്നായ പരമാത്മ പുരുഷാവതാരങ്ങൾ. ക്ഷീരോദയ വിഷ്ണു, ക്ഷീരോദയ വിഷ്ണുവിന് എല്ലാ ജീവജാലങ്ങളും ഉള്ളിൽ പ്രവർത്തിക്കുന്നത്. അതായത് ശരിക്കും ഈ പ്രകൃതിയെ നിയന്ത്രിക്കുന്നത് ക്ഷീരോദയ വിഷ്ണുവാണ്. അതാണ് ദേവന്മാര് ക്ഷീരോദയ വിഷ്ണുവിന്റെ അടുത്ത് ചെന്ന് കാര്യങ്ങൾ പറയുന്നത്. ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന ഈ ഓരോ ബ്രഹ്മാണ്ടത്തിലും ഓരോ ക്ഷീരോദയ വിഷ്ണു. അപ്പൊ ക്ഷീരോദയ വിഷ്ണുവാണ് ഇൻഡയറക്റ്റ് ആയിട്ട് എന്താണ് നമ്മുടെ ഭൗതിക ലോകം നിയന്ത്രിക്കുന്നത്. അതാണ് പറഞ്ഞത്. അവിടുത്തെ പുരുഷാവതാരം ഒന്നായ പരമാത്മാവ് എന്ന സമ്പൂർണ്ണ വികസിത ഭാവത്തിലാണ്
അദ്ദേഹം അക്കാര്യം ഏത് കാര്യം അത്യന്തികമ നിയന്താവും അല്ലാതെ നിയന്ത്രിക്കുന്നവൻ ആര് ഭഗവാനാണ്. അതെങ്ങനെയാണ്? തന്നെ പുരുഷാവതാരങ്ങളിൽ ഒന്നായ ക്ഷീരോദശായ വിഷ്ണു മുഖാന്തരമാണ് അത് നടക്കുന്നത്. അതാ പറയുന്നത്. അത് നമ്മൾ പറഞ്ഞത് ഞാനത് വിട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടില്ലേ? ശാന്തി മാതാജി അല്ലേ ഡൗട്ട് ചോദിച്ചത്? ഞാൻ ആ ഡീറ്റെയിൽസ് വിട്ടിട്ടുണ്ടായിരുന്നു. ക്ഷീരോദശായ വിഷ്ണു ക്ഷീരസമുദ്രം എവിടാണെന്നും കണ്ടില്ലേ? ഞാനൊരു കണ്ടായിരുന്നു പ്രഭു, കണ്ടായിരുന്നു. ക്ലിയർ ആയില്ലേ അപ്പൊ അത്? പ്രഭു ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് ഗർഭോദായ സമുദ്രത്തിലാണ് എത്ര ദ്വീപ് ഉണ്ടെന്ന് പറഞ്ഞു? 7 ദ്വീപ് അല്ലെ? ആ 7 ദ്വീപിൽ ഒരു ദ്വീപിലാണ് ആര്യ ക്ഷീരോദശായ ദ്വീപില് അല്ലെ? 7 പറയും പ്രഭു. പിന്നെ ബ്രഹ്മ വിഷ്ണു മഹേശ്വരനിടയില് ആ വിഷ്ണു ഏത് വിഷ്ണുവാണ്? അതാണ് ക്ഷീരോദശായ വിഷ്ണു. പരിപാലകനല്ലേ? അതെ അതെ അതെ. ഹരേ കൃഷ്ണ. പരിപാലകൻ വരുമ്പോ ക്ഷീരോദശായ വിഷ്ണു നമ്മൾ മഹാവിഷ്ണു. ബ്രഹ്മ ശിവൻ അപ്പൊ ഇവിടെ എവിടെയാണ്? കൈലാസത്തിലല്ലേ? അത് ഇവിടെ തന്നെ ആയിരിക്കും അല്ലേ? അതിന് പറഞ്ഞത് ഭഗവാന്റെ ലോകം, പരമശിവന്റെ ലോകമുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മാണ്ടത്തിന്റെ എന്താ മതജി? ദേവീധാമം, ലോകം ഇങ്ങനെയൊക്കെ ഉണ്ട് ആത്മീയ ലോകത്തില്. അതായത് ആധ്യാത്മിക ലോകത്തിലേക്ക് കടക്കില്ല. അതിനെ മുന്നേ തന്നെ എന്ത് സംഭവിക്കും? ഇവർക്ക് സെപ്പറേറ്റ് ലോകങ്ങളുണ്ട്. ദേവിയുടെ ലോകമുണ്ട്, ശിവന്റെ ലോകമുണ്ട്, ഇപ്പൊ ധ്രുവലോകം, ഇതൊക്കെ ഇതിൽ പെട്ടിട്ടുള്ളതാണ്. ഒക്കെ ഭൗതികതയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ പരമശിവന്റെ മാത്രമാണ് എന്താണ് രണ്ടിന്റെ ഇടയിൽ നിൽക്കുന്നത്. പ്യൂറായിട്ട് ആത്മീയതയല്ല, പ്യൂറായിട്ട് ഭൗതികത. ബാക്കിയൊക്കെ ഭൗതിക ലോകത്തിൽ നിലനിൽക്കുന്നതാണ്. അതായത് ഞാൻ പറഞ്ഞില്ലേ, നമ്മള് പറയുമ്പോ ബ്രഹ്മാണ്ടം കഴിഞ്ഞിട്ട് കുറെ സ്ഥലം വേറെ ഉണ്ട് കിടക്കുന്നുണ്ട്. അതിന് വിരജാനദി നോക്കുന്നത്. അപ്പൊ നിഷ്ക്രിയ അവസ്ഥകൾ കുറെ ഉണ്ട് അതിന്റെ ഇടയ്ക്ക്. അതിലുള്ള ലോകങ്ങളിലാണ് പല ദേവി ലോകവും അതുപോലെ തന്നെ പരമശിവന്റെ ലോകമൊക്കെ കിടക്കുന്നത്. അത് നമ്മള് ഏതിലാണ്? ഭാഗവതത്തിന്റെ ഫസ്റ്റ് കണ്ടന്നെ പ്രിന്റ് ഇല്ലേ, അതിൽ ഫ്രണ്ടിൽ നോക്കുമ്പോ അതിന്റെ ഫോട്ടോ ഗ്രാഫൊക്കെ ഉണ്ട്. അത് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ അതിൽ നിന്ന് തന്നെ ക്ലിയർ ആകും. ഭഗവാന്റെ ലോകങ്ങൾ, അതായത് ബ്രഹ്മാണ്ടം എങ്ങനെയാണ് നിലനിൽക്കുന്നുള്ള ഒരു ഫോട്ടോഗ്രാഫ് ഉണ്ടായില്ല. അപ്പൊ പറഞ്ഞു വന്നത് ഇത്രയുള്ളൂ. ക്ഷീരോദശായ വിഷ്ണുവാണ് ഇതല്ലാതെ നിയന്ത്രിക്കുന്നത്. ഓരോരുത്തരെ നിയന്ത്രിക്കുന്നത് ക്ഷീരോദശയാണ്. നമ്മ മഹാവിഷ്ണു എന്ന് പറഞ്ഞത് കാരണോദശായ വിഷ്ണു തന്നെയാണ് മഹാവിഷ്ണു എന്ന് പറയുന്നത്. ക്ഷീരോദശായ വിഷ്ണുവാണ് നമ്മുടെ ഉള്ളില് പരമാത്മാ രൂപത്തില് നമ്മളെ സംരക്ഷകൻ, എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന നിയന്താവ്, നമ്മളെ നിയന്ത്രിക്കുന്നവൻ ക്ഷീരോദശായ വിഷ്ണുവാണ്. അത് എപ്പോഴും നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. പിന്നെ ക്ഷീരസമുദ്രത്തിലാണ്. അപ്പൊ ക്ഷീരസമുദ്രത്തിലുള്ള ക്ഷീരസമുദ്രത്തിലുള്ള വിഷ്ണു തന്നെയാണ് നമ്മളെ ഹൃദയത്തിലുള്ളത്. അപ്പൊ ഇവിടെ രണ്ടും അവിടെ ഇല്ല ഇവിടെ ഇല്ല എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് യുക്തിപരമായിട്ട് നമുക്ക് ഇതിനൊന്നും ആൻസർ ഇല്ല. ആത്മാവും ജീവാത്മാവും പരമാത്മാവും തമ്മിൽ അത്യന്തം അന്തരമുണ്ട്. പരമാത്മാവ് നിയന്താവും ജീവാത്മാവും നിയന്ത്രിക്കപ്പെടുന്നവനുമാണ്. അപ്പൊ ജീവാത്മാവും പരമാത്മാവും തമ്മിൽ വ്യത്യാസം പറഞ്ഞു തരുന്നതാണ്. ജീവാത്മാവ് തന്നെ നിയന്ത്രിക്കപ്പെടേണ്ടവൻ, നമ്മളെ നിയന്ത്രിക്കുകയാണ് ഭഗവാൻ പല കാര്യങ്ങളും. സ്വാതന്ത്ര്യം തന്നാലും ഒരു ലിമിറ്റഡ് വരെ ഉള്ളൂ. അപ്പോൾ നിയന്ത്രണം ഉണ്ട് നമുക്ക്. പരമാത്മാവ് നിയന്താവും ജീവാത്മാവ് നിയന്ത്രിക്കപ്പെടേണ്ടവനുമാണ്. അതുകൊണ്ട് രണ്ടു കൂട്ടരും ഒരേ തലത്തിൽ നിൽക്കാൻ നിവർത്തിയില്ല. അപ്പൊ പരമാത്മാവ് വേറെ ജീവാത്മാവ് വേറെ എന്ന് പറയാൻ കാരണം പരമാത്മാവ് നമ്മളെ നിയന്ത്രിക്കും. പരമാത്മാവ് ജീവാത്മാവ് പൂർണ്ണമായി സഹകരിക്കുന്നത് കൊണ്ട് അവിടെ നിന്ന് ജീവാത്മാവിന്റെ സന്തത സഹചാരി അറിയപ്പെടുന്നു. പക്ഷെ എന്താണ്, നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഭഗവാനാണ് ചെയ്തു തരുന്നത്. നമ്മളൊപ്പം തന്നെ ഇരുന്ന് നമ്മൾ പറഞ്ഞില്ല, കഠോപനിഷത്തിലല്ലേ പറഞ്ഞ, അതിൽ പറഞ്ഞിട്ടുണ്ട് 2 കിളികളെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഒരു കിളി എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കും, ഒരു കിളി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഭഗവാൻ എല്ലാതും നോക്കിക്കൊണ്ടിരിക്കും. പരമാത്മാ രൂപത്തില് നമ്മുടെ എല്ലാ ആക്ടിവിറ്റീസും നോക്കിക്കൊണ്ടിരിക്കുകയാണ് പറയുന്നത്. അതാണ് പരമാത്മാവ് ജീവാത്മമായി പൂർണ്ണമായി സഹകരിച്ചത് കൊണ്ട് പൂർണ്ണമായിട്ട് സഹകരിക്കാം. നമ്മളെ കൂടി ഇരുന്ന് നമുക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉപദേഷ്ടാനുമന്ദേച്ച എന്ന് പറഞ്ഞിട്ട് ഒരു ശ്ലോകം ഇല്ലേ നമ്മളെ, അല്ല ഉപദേശങ്ങളും ഒക്കെ നമുക്ക് തരുന്നത് അനുമതി നായകനും എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പൊ അത് ഓക്കെ. അപ്പൊ പറഞ്ഞു വരുന്നത് ഭഗവാനാണ്
അനുമതി നായകനും അതേപോലത്തെ നിയന്താവും ഒക്കെ ഭഗവാനാണ്. നമ്മളെ കൂടെ ഏത് സമയവും നമ്മുടെ ഹൃദയത്തിൽ ജീവാത്മാവിന്റെ കൂടെ പരമാത്മാവും ഉണ്ടായിരിക്കും എന്ന് പറയുന്നത്. പരമാത്മാവിന്റെയും ബ്രഹ്മത്തിന്റെയും പ്രഭവസ്ഥാനം ഭഗവാനാകിയാൽ അദ്ദേഹം എല്ലാ ജീവജാലന അസ്തിത്വമുള്ള മറ്റെല്ലാ വസ്തുക്കളുടെയും പ്രഭവസ്ഥാനമാണ്. അതിനാണ് പരമാത്മാവ് വേറെ ഭഗവാൻ വേറെ, ഇത് രണ്ടും രണ്ടാണ്. ഹരേഷ്ണ പ്രഭുജി, ഒരു സംശയം ചോദിച്ചോട്ടെ. നമ്മളിപ്പോ പറഞ്ഞല്ലോ ഭഗവാനെ പോലെ അനുകരിക്കാൻ നാഥനാകാൻ ശ്രമിച്ച ആളുകളെ ഭഗവാൻ ജീവാത്മാക്കളെ പ്രപഞ്ച സൃഷ്ടിയിലേക്ക് പ്രവേശിപ്പിച്ചു എന്ന്. അപ്പൊ ആദ്യം അവരെവിടെയായിരുന്നു ഉണ്ടായിരുന്നത്? ഭഗവാന്റെ അടുത്ത്. അപ്പൊ ഒരിക്കൽ ഭഗവത്ധാമത്തിൽ എത്തിയ ആളുകൾ തിരിച്ചിങ്ങോട്ട് വരുമോ? അതാ വരാം. അവിടെ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ ചെന്നിട്ട് നമ്മൾ ആക്ടിവിറ്റീസ് അവിടെ ചെയ്തിട്ട് നമുക്ക് സിമ്പിൾ ആയിട്ട് നമ്മൾ ഭഗവാന്റെ ധാമത്തിൽ എത്താൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കും. അവിടെ ചെന്ന് കുറെ നാൾ കുറച്ച് നമ്മളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ വീണ്ടും നമുക്ക് ആക്ടിവിറ്റീസ് വേറെ കുറച്ച് ചേഞ്ചസ് തോന്നും. ഭഗവാൻ തന്നെ പല രസത്തിലാണ് വർത്തിക്കുന്നത് അല്ലെ. ഭഗവാൻ ഓരോ ടൈമിൽ ഓരോ രീതിയിലല്ല. അപ്പൊ പല ചേഞ്ചസും ജീവാത്മാവും ആഗ്രഹിക്കും. ഭഗവാന്റെ അതേ ക്യാരക്ടർ തന്നെ ആയിരിക്കും എന്തിന് ജീവാത്മാവിനും അല്ലെ. ഭഗവാന്റെ പോലെ തന്നെ ഭഗവാന്റെ അംശമാണ് നമ്മൾ എന്ന് വെച്ചാൽ സിമ്പിൾ കൺസെപ്റ്റ് ചിന്തിച്ചാൽ മതി. ഭഗവാൻ എന്താ അതായിരിക്കും നമ്മൾ. അപ്പൊ നമ്മളും ചില സമയത്ത് എന്താണ് പല രീതിയിൽ ആഗ്രഹങ്ങൾ ഉണ്ടാവും. അത് റേഞ്ച് മാറുമ്പോ അത് കംപ്ലീറ്റ് ആയിട്ട് അനുഭവിക്കാൻ വേണ്ടി ഭഗവാൻ എന്താണ് ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വിടും. അത് നമുക്ക് പരിപൂർണമാവുമ്പോ തിരിച്ച് നമ്മൾ അങ്ങോട്ട് പോകും. ചില കുട്ടികളെ കണ്ടിട്ടില്ലേ, വീട്ടിലത്തെ കാര്യം പറഞ്ഞാലും മനസ്സിലാവും. അവരാ കറങ്ങി അന്ന് ശരി നീ പോയിട്ട് വരാൻ പറഞ്ഞിട്ട് പോയിട്ട് വന്ന് അവർ കളിച്ചും വീട്ടിലേക്ക് വരുന്ന പോലെ തന്നെ. ഇതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. അപ്പൊ തിരിച്ചു വരവില്ലാത്തതുമായ ലോകം എന്നല്ലേ നമ്മള് ഗോലോകധാമത്തിനെ പറയുന്നത്? അതെ, തിരിച്ചു വരവില്ല. നമുക്ക് ശരിക്കും പോയി കഴിഞ്ഞാൽ അവിടെ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരവില്ല എന്ന് പറഞ്ഞാലും അപ്പൊ പിന്നെ അവരിങ്ങോട്ട് ഇപ്പൊ ഈ ഇത് വെച്ചിട്ട് നമ്മളെ പിന്നെ ഇങ്ങോട്ട് എന്താ പോകുന്നത്? ഇപ്പൊ നമ്മൾ പഠിക്കല്ലേ, നമ്മളിപ്പോ വായിച്ചു തൊട്ടാണ് നമ്മൾ വായിച്ചല്ലേ ഇവിടെ വായിച്ച നമ്മള് ഭഗവാന്റെ വിഭിന്ന സത്തുകളും ഭഗവാന്റെ വിഭിന്ന ആവിഷ്കാരങ്ങൾ. എന്നാൽ അവരിൽ ചിലർ നമുക്ക് വ്യക്തിത്വം ഉണ്ട്. നമ്മളെപ്പോഴും അപ്പൊ ചിന്തിക്കാം, നമ്മൾ ഉന്നത ലോകത്തിലേക്കും ഇവിടെ ബ്രഹ്മലോകം വരെ കടക്കുമ്പോഴും അവിടെ വ്യക്തിത്വം ഉണ്ട്. ബ്രഹ്മാവിന് വ്യക്തിത്വം ഉണ്ട്, അവിടെയുള്ള എല്ലാവർക്കും വ്യക്തിത്വം ഉണ്ട്. അപ്പൊ അതിനത് ചിലർ എന്ന് പറയുന്നത് നാഥന്മാരാകാനും ഭഗവാൻ അനുകരിക്കാനും ആഗ്രഹിച്ചതിനാൽ ഭഗവാൻ അവരെ പ്രപഞ്ച സൃഷ്ടിയിൽ പ്രവേശിക്കാൻ അനുവദിച്ചു. ഈ സൃഷ്ടിയിൽ ചെയ്തപ്പോ നമ്മൾ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടാ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും പ്രപഞ്ച സൃഷ്ടിയിൽ വന്നു, നമ്മൾ ചെയ്തു, പല കാര്യങ്ങളും ചെയ്ത് നമ്മൾ മുന്നിലേക്ക് പോയി. അവിടുന്ന് വരേണ്ട ആവശ്യമില്ല. പക്ഷെ ആ വീണ്ടും ആഗ്രഹിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വരാം. അതാണ് അതിൽ പറയുന്നത്. ഭഗവാൻ ഒരിക്കലും ഒരാളെയും ഒന്നിനും നിർബന്ധിക്കില്ല. അപ്പൊ അതല്ലേ പറഞ്ഞു, ജീവസത്തകളും ഭഗവാന്റെ വിഭിന്ന ആവിഷ്കാരങ്ങൾ. എന്നാൽ അവര് ചിലർ നാഥന്മാരാകാനും ഭഗവാൻ അനുകരിക്കാനും ആഗ്രഹിച്ചതിനാൽ ഭഗവാൻ അവരെ പ്രപഞ്ച സൃഷ്ടിയിൽ പ്രവേശിക്കാൻ അനുവദിച്ചു. പ്രപഞ്ച സൃഷ്ടി നമുക്കറിയാം. എപ്പോഴാണ് പ്രപഞ്ച സൃഷ്ടി നടക്കണം? ഭഗവാന്റെ ഏത് വിഷ്ണു കാരണോദായ വിഷ്ണുവിന്റെ ഓരോ ശ്വാസത്തിലും ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സൃഷ്ടികൾ നടന്നുകൊണ്ടിരിക്കുക. ഒരു സെക്കൻഡ് അല്ലെ നമ്മളെ സമയത്ത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും സൃഷ്ടികൾ ഇങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ റൊട്ടേഷൻ ഇങ്ങനെ നടന്നു പോയിക്കണം. അപ്പൊ എല്ലാ ജീവാത്മാക്കളും അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ സൃഷ്ടിയുടെ ആവശ്യം എന്താ? നമ്മൾ തിരിച്ചു ചിന്തിച്ചു നോക്ക്. അവിടെ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരവില്ല, അത് സത്യമാണ്. പക്ഷെ എന്താണ്, വരേണ്ടവർക്ക് അപ്പോഴും വരാം. അതാണ് അതിന്റെ അർത്ഥം. അല്ലെങ്കിൽ പിന്നെ അങ്ങോട്ട് വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭു. ഹരേ കൃഷ്ണ. അതാണ് പ്രപഞ്ച സൃഷ്ടി ചെയ്യുന്നത്. അത് തന്നെയാണ്. അത് തന്നെ ഭഗവാൻ പറയുന്നുണ്ട്. അതായത് അതും ഭഗവാൻ ചെയ്യുന്ന ഒരു കരുണയാണ്. നമുക്കിവിടെ വന്ന് ഇവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി, അതിനു വേണ്ടിയാണ്. എന്താണ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഭൗതിക ലോകം നമുക്ക് സൃഷ്ടിച്ചു തരുന്നത് തന്നെ. ഇതല്ല നല്ലത്, അതാണ് നല്ലത് എന്ന് നമ്മളോട് കാണിച്ചു തരാണ് ശരിക്കും എന്താണ് പ്രപഞ്ച സൃഷ്ടിയിലൂടെ ഭഗവാൻ നമുക്ക് ചെയ്തു തരുന്നത്. ചില കുട്ടികൾ ബഹളം വയ്ക്കുമ്പോൾ അന്ന് പുറത്ത് പോയി കളിച്ചോളം വരാം. അവിടെ ചെന്ന് പ്രശ്നങ്ങൾ നമ്മൾ വീട്ടിൽ പറഞ്ഞു വിടുന്ന പോലെ തന്നെ. എന്നാൽ അത്യന്ത നിയന്ത്രണം നമ്മൾ പറഞ്ഞത് പരമാത്മാവിന്റെയും ബ്രഹ്മത്തിന്റെയും പ്രഭസ്ഥാനം ഇതൊക്കെ പറഞ്ഞു നമ്മള്. ഓക്കെ,
അപ്പൊ പരമാത്മാവിന്റെ ബ്രഹ്മത്തിന്റെ പ്രഭസ്ഥാനം ഭഗവാൻ ആകയാൽ അദ്ദേഹം എല്ലാ ജീവചലന അസ്തിത്വമുള്ള മറ്റെല്ലാ വസ്തുക്കളുടെയും പ്രഭവസ്ഥാനമാണ്. അപ്പൊ എന്താണ് പരമാത്മാവിന്റെയും ബ്രഹ്മത്തിന്റെയും അപ്പൊ നമുക്കറിയാം പരമാത്മാവാണ് എല്ലാ ജീവജാലങ്ങളും ഉള്ളിൽ നിലനിൽക്കുന്ന എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. ഇവൻ നമ്മളെ ബ്രഹ്മാണ്ടത്തെ പോലും നിയന്ത്രിക്കുന്നത് ഈ പരമാത്മാവാണ്. ഈ പരമാത്മാവിന്റെയും എല്ലാ വസ്തുക്കളുടെയും പ്രഭവസ്ഥാനം ആരാണ്? ഭഗവാനാണ്. ഭഗവാനിൽ നിന്നാണ് ഈ പുരുഷാവതാരങ്ങളാണെങ്കിലും എല്ലാ അവതാരങ്ങളും എല്ലാ ശക്തികളും വന്നിട്ടുള്ളത്. അതാണ് നമ്മളെ ഇത് ഇത്രയും ചിന്തിച്ചാൽ മതി. നമ്മള് ഈ ശവസന ഉപനിഷത്തിലെ ഫസ്റ്റ് ശ്ലോകം, ധ്യാന ശ്ലോകം 1 നിന്ന് ഓ പൂർണ്ണമത എന്ന് പറഞ്ഞ ശ്ലോകം, ഈ തത്വം മനസ്സിലാക്കുന്നത് മുതൽ ഒരു ഭഗവാനെ ഭക്തി പുരസ്പരം സേവിക്കാൻ തുടങ്ങുന്നു. എന്നാൽ എല്ലാതും ഭഗവാനിൽ നിന്നാണ് വന്നെന്ന് മനസ്സിലാവുമ്പോ ആ വ്യക്തി എന്താണ്? ഭക്തി പുരസ്കാരം ഭഗവാനെ സേവിക്കാൻ തുടങ്ങുന്നു. ഇപ്രകാരം ശുദ്ധനും മഹാത്മ്യ ബോധമുള്ളവനുമായ ഭക്തൻ സർവോത്മന ഭഗവാനുമായി പ്രേമബന്ധത്തിൽ കഴിയുന്നു. ഇപ്രകാരം ശുദ്ധഭക്തനും മഹാത്മ്യ ബോധമുള്ളവനായ ഭക്തൻ സർവോത്മനായ ഭഗവാനുമായി പ്രേമബന്ധത്തിൽ കഴിയുന്നു. അപ്പൊ ഞാൻ അത് പറഞ്ഞ ഒരു കാര്യം കൂടെ പറയാം. ഇപ്പൊ പറഞ്ഞ പോയിന്റ് തന്നെയാണ്. ജയവിജയന്മാര് അവിടെ നിന്നല്ലേ താഴ്ത്തിക്ക് വന്നത് അല്ലേ? അവരാത്മാക്കൾ തന്നെയല്ലേ? അവര് പിന്നെ ഇവിടെ എത്ര ജന്മം, 7 ജന്മം എടുക്കണോ 3 ജന്മം എടുക്കണോ എന്ന് അവരോട് ചോദിച്ചു. അവര് പറഞ്ഞു വീണ്ടും സ്പീഡിൽ കിട്ടണമെങ്കിൽ ഭഗവാന്റെ ശത്രു ആയാലും മതി, ഞങ്ങൾക്ക് വേഗം ഇവിടേക്ക് വരണം എന്ന് പറഞ്ഞു. അപ്പൊ അവരെ തെറ്റ് ചെയ്തപ്പോ അവര് താഴ്ത്തിക്ക് പോന്നു. അപ്പൊ നമ്മ വൈകുണ്ഠ ലോകത്തിൽ തെറ്റ് എങ്ങനെ ചെയ്യാൻ നടക്കാം? അവിടെ ചെന്ന് തെറ്റ് ചെയ്യാൻ പറ്റുമോ നമുക്ക്? അല്ലെ? നമ്മൾ ഇതനുസരിച്ച് വൈകുണ്ഠ ലോകത്തിൽ ദുഃഖം ഇല്ലാത്ത കാര്യമാണ്, തെറ്റ് ചെയ്യാൻ പാടില്ല അവിടെ. അപ്പൊ ജയവിജയന്മാർക്ക് അങ്ങനെ തെറ്റുപറ്റി. അപ്പൊ അതിന്റെ ഒന്നും കൂടെ പിറകിലേക്ക് പോകും. ഭഗവാന് എന്ത് രസം ആസ്വദിക്കാൻ ഇഷ്ടപ്പെട്ട്? ഭഗവാൻ അത് വീരരസം ആസ്വദിക്കാൻ ഇഷ്ടപ്പെട്ടാണ് ചെയ്യുന്നത്. അതാണ് ആ കഥകൾ മുഴുവൻ അതിനോട് ബന്ധപ്പെട്ട് വരാണ്. അപ്പൊ അങ്ങനെ ചിന്തിച്ച് പോകുമ്പോഴേ ഇതൊക്കെ ഭഗവാന്റെ ലീലകളാണെന്ന് മനസ്സിലാവാൻ വരുന്ന ഒരവസ്ഥ. ഇപ്രകാരം ശുദ്ധഭക്തനും മഹാത്മ്യ ബോധവനുമായ ഭക്തൻ സർവാത്മന ഭഗവാനെ പ്രേമബന്ധത്തിൽ കഴിയുന്നു. വിശുദ്ധരായ ഈ ഭക്തന്മാരുടെ നിലവാരത്തിലേക്ക് ഉയർത്തപ്പെട്ടിട്ടില്ലാത്തവരായ ഭഗവാന്റെ പരമാത്മഭാവവും ബ്രഹ്മഭാവവും മാത്രം അനുഭവിച്ചിട്ടുള്ളവർക്ക് ഇവരുടെ പ്രവർത്തനങ്ങൾ അനുമോദിക്കാൻ സാധിക്കില്ല. അതായത് വിശുദ്ധ ഭക്തർ എന്താണെന്ന് അറിയാത്ത കാലത്തോളം എന്താണ് സാധാരണ ബ്രഹ്മസാക്ഷാത്കാരമോ പരമാത്മ സാക്ഷാത്കാരമോ അവരനുമോദിക്കില്ല. കാരണം നമുക്കറിയാം പാൽപ്പായസം കുടിച്ച വ്യക്തിക്ക് പാൽപ്പായസം നല്ലതെന്ന് പറയാൻ പറ്റുള്ളൂ, അല്ലാതെ പാൽപ്പായസം നല്ലതെന്ന് പറയാൻ പറ്റില്ല. ഈ അവസ്ഥ ആർക്ക്? പാൽപ്പായസം കുടിച്ച വ്യക്തിക്ക് അറിയാം പാൽപ്പായസം നല്ലതെന്ന്. പാൽപ്പായസം കുടിക്കാത്ത വ്യക്തി പാൽപ്പായസം കണ്ടിട്ട് എങ്ങനെ പറയാൻ പറ്റും? ഈ അവസ്ഥയായിരിക്കും ആയിരിക്കും പറഞ്ഞ ഈ ബ്രഹ്മ സാക്ഷാത്കാരവും ഈ അടുത്തത് പരമാത്മാവ് സാക്ഷാത്കാരം. അതായത് ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പായസത്തെ പറ്റി കേട്ടിട്ടുള്ളൂ. പരമാത്മാവ് സാക്ഷാത്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പായസത്തെ പറ്റി കണ്ടിട്ടുള്ളൂ. ഭഗവാൻ സാക്ഷാത്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുടിച്ചിട്ടുള്ള വ്യക്തി. അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും ആ ടേസ്റ്റ് ഒട്ടും പിടികിട്ടില്ല. അതാണ് പറയുന്നത് ഇതില്. കഠോപനിഷത്തിൽ പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ ഭഗവത് അനുഗ്രഹം ലഭിക്കുവാന് മാത്രമേ അദ്ദേഹത്തെ അറിയാൻ കഴിയുള്ളൂ. നമ്മൾ എത്ര ചെയ്തിട്ട് കാര്യമില്ല, ഭഗവാന്റെ അനുഗ്രഹം, ആ കരുണ നമുക്ക് വേണം എന്നാ പറയുന്നത്. പരിശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാൻ ഇപ്രകാരം പ്രത്യേക ആനുകൂല്യങ്ങൾ നൽകാറുള്ളൂ. അത്രയും പരിശുദ്ധമായാലേ ഭഗവാൻ ആ സമയത്ത് ഭഗവാൻ എന്താണ് നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാൻ കൂട്ടുകാരന്മാരെ പോലെയാണ്. ഭഗവാന്റെ തോളി കയറിയിരുന്നിട്ടാണ് ഗോപന്മാര് കളിക്കുന്നത്. അപ്പൊ ആ സമയത്ത് അയ്യോ ഇത് പരമദീവത്വം പുരുഷനാണല്ലോ, ഭഗവാന്റെ മകളിൽ എങ്ങനെ കയറാം എന്നവർ ചിന്തിക്കില്ല. മനസ്സിലായി? ആ അവസ്ഥയാണ് ശരിക്കും പരിശുദ്ധ അവസ്ഥ എന്ന് പറയുന്നത്. പ്രത്യേക ആനുകൂല്യങ്ങൾ നൽകാറുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ ഈ മന്ത്രത്തില് പറയുന്നത് ഇത്രയാണ്. കാരണം എന്താ വെച്ചാൽ ഭഗവാന്റെ 15ാമത്തെ മന്ത്രത്തിന്റെ തന്നെ കണ്ടിന്യൂഷൻ ആണ് 16ാമത്തെ മന്ത്രവും. 15ാമത്തെ മന്ത്രത്തിലും ഭഗവാനായ ബ്രഹ്മജ്യോതിനെ പറ്റി പറയാണ്. എല്ലായിടത്തും ഇങ്ങനെ നിറഞ്ഞു നിൽക്കാണ് ബ്രഹ്മജ്യോതി. അപ്പൊ അത് കാരണം കൊണ്ട് അത് മാറ്റിയിട്ട് അങ്ങയുടെ പ്രഭാവ രൂപം മാറ്റിയിട്ട് എനിക്ക് കാണുന്ന ആഗ്രഹിക്കുന്നു, അത് കാണാൻ പറയാണ്. ഇതൊന്നും കൂടെ വിസ്തരിക്കുകയാണ് ഭഗവാനെ പറ്റി, ഭഗവാന്റെ ശക്തിയെ പറ്റി ഈ മന്ത്രത്തിൽ ഒന്നും കൂടെ വിശദീകരിക്കാണ്. പ്രപഞ്ചരക്ഷക സർവനിയാഗതത്വമേ. അപ്പൊ ഇതിൽ ക്ലിയർ ആയിട്ട് പ്രപഞ്ചരക്ഷക എന്ന് പറയുമ്പോൾ അതില് ഒരു വ്യക്തിയാണ്.
പരിപാലകൻ, പൂഷ്യൻ എന്ന് പരിപാലകൻ എന്ന് പറയുമ്പോൾ എന്താണ്, ഒരു വ്യക്തിനെ പറ്റിയാണ് പറയുന്നത്. അതാണ് പറയുന്നത്. ഈ 14 അല്ലെങ്കിൽ 15, 16 മന്ത്രങ്ങളൊക്കെ ഭഗവാന്റെ ദ്വൈത സിദ്ധാന്തത്തെ ഉറപ്പിച്ച് പറയുന്ന കാര്യങ്ങളാണ്. അപ്പൊ പ്രജാപതികളുടെ ശുഭകാംക്ഷി, പിന്നെ അങ്ങനെ ഓരോ കാര്യങ്ങളും അങ്ങനെ അതിൽ കറക്റ്റായിട്ട് ഭഗവാന്റെ രൂപത്തെ പറ്റി പറഞ്ഞു തരാണ് ഈ മന്ത്രം. പിന്നെ അങ്ങനെ വീണ്ടും പറയാണ്, വീണ്ടും 15ാമത്തെ മന്ത്രത്തെ ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നെ വീണ്ടും അതിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ, പ്രഭാപൂരത്തെ നീക്കിത്തരാൻ. അങ്ങനെ സർവേശാങ്ങയോട് എനിക്കുള്ള ബന്ധം, എന്റെ ബന്ധം എന്ന് പറയുന്നത് സൂര്യൻ. അപ്പൊ എന്റെ ബന്ധം, അതായത് മമ വംശ ജീവലോക എന്ന് പറഞ്ഞത് അതടക്കം ഈ മന്ത്രത്തിൽ കയറി വരുന്നുണ്ട്. കാരണം ഭഗവാനും ഞാനും ബന്ധമുള്ളതാണ്. ആ ബന്ധം ഭേദ തത്വം എന്ന് പറഞ്ഞ പോലെ അത്രയും കണക്ഷൻ എനിക്കുണ്ട്. അതെന്ന് പറഞ്ഞത് നമുക്ക് മനസ്സിലാവേണ്ട രീതിയിൽ പറയണ സൂര്യനും നമുക്കുള്ള ബന്ധം പോലെ. സൂര്യൻ ഇല്ലെങ്കിൽ നമ്മളില്ല, ഭഗവാൻ ഇല്ലെങ്കിൽ നമ്മളില്ല, നമ്മൾ ഉണ്ടെങ്കിലേ ഭഗവാനുള്ളൂ, സൂര്യരശ്മി ഉണ്ടെങ്കിൽ സൂര്യനുള്ളൂ. ഇതൊക്കെ ഇന്റർ കണക്റ്റഡ് ആണ് എന്ന് പറഞ്ഞു തരാണ്. പിന്നെ ഭഗവാൻ നേരിട്ടല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയാണ്. പുരുഷാവതാരങ്ങളായിട്ട് നമുക്ക് ഇന്നലെ പഠിച്ചത് 3 തരം അവതാരങ്ങളൊക്കെ ഉണ്ട്. അതിൽ ശരിക്കും ക്ഷീരോദയ വിഷ്ണു, അതാണ് പരമാത്മ രൂപയിലെ എല്ലാ കാര്യങ്ങളും, ബ്രഹ്മാണ്ടത്തിലെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് ആരാണ്? ക്ഷീരോദയ വിഷ്ണു. അത് കാരണം കൊണ്ടാണ് ദേവന്മാര് അവിടെ ചെന്നിട്ട് സ്വാതദ്വീപിൽ ചെന്നിട്ട് ഇപ്പുറത്തെ കരയിൽ നിന്നിട്ട് ഭഗവാനോട് പറയുന്നതും ക്ഷീരോദയ വിഷ്ണു ദേവന്മാർക്ക് ഉപദേശങ്ങൾ കൊടുക്കുന്നത്. എവിടുത്തെ ഡയറക്ഷൻ? ഭഗവാന്റെ ഡയറക്ഷൻ. ഹരേ കൃഷ്ണ. ഇതിൽ വല്ല സംശയങ്ങളുണ്ടെങ്കിൽ ഹരികൃഷ്ണ പ്രഭു, ഈ ലീലാവതാരങ്ങൾ എന്ന് പറഞ്ഞ ദശാവതാരങ്ങൾക്ക് അതിൽ പെട്ടതാണോ? അത്തരം അവതാരങ്ങളാണോ? ചില അവതാരങ്ങൾ അതിൽ വരുന്നുണ്ട്. ലീലാവതാരങ്ങളിൽ ഇപ്പൊ നരസിംഹാവതാരം ലീലാവതാരാണ്, കൂർമാവതാരം ലീലാവതാരാണ്. ചില അവതാരങ്ങൾ ലീലാവതാരങ്ങളിൽ വരുന്നുണ്ട്. അത് കുറച്ച് നേരത്തേക്ക് ഉണ്ടാവുള്ളൂ ചില സമയത്ത്. ഇപ്പൊ നരസിംഹാവതാരം വളരെ കുറച്ച് നേരത്തേക്കല്ലേ ഉള്ളൂ. അങ്ങനെ വരുമ്പോഴാണ് ആ ലീലകൾ കാണിച്ച് അപ്രത്യക്ഷമാവണം, കുറെ നേരം നിൽക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ ലീലകൾ വരുന്നു, ലീലാവതാരങ്ങൾ. അത് പല ദശാവതാരത്തിൽ വരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ പറഞ്ഞു കൂർമ്മം, വരാഹ, മത്സ്യം, ഇതൊക്കെ ലീലാവതാരങ്ങളായിട്ടാണ് വരുന്നത്. ഹരേ കൃഷ്ണ. ഞാൻ അടുത്ത് കൊണ്ടെടുത്തോട്ടെ കൃഷ്ണ. നമ്മളെ പറഞ്ഞ പോയിന്റ് വെച്ചപ്പോഴും ഞാനൊരു പോയിന്റ് കൂടെ ഓർമ്മ വന്നത്. നമ്മളെ നാരദ മഹർഷിയുടെ പൂർവ്വജന്മത്തെ പറ്റി നമുക്കത് പഠിച്ചിട്ടില്ലേ? നാരദ മഹർഷിക്ക് ശാപം കിട്ടിയിട്ടല്ലേ വരുന്നത് അത്, അല്ലേ? അല്ലേ? അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം അങ്ങനത്തെ പോയിന്റ്സുകളൊക്കെ, അല്ലേ? അപ്പൊ നാരദ മഹർഷിക്ക് അങ്ങനെ ശാപം കിട്ടാൻ ഭഗവാന്റെ പ്യുവർ ഭക്തനല്ലേ, അല്ലേ? അപ്പൊ അങ്ങനെ പല കാര്യങ്ങൾ അതിലുണ്ട്. ഓക്കെ, അടുത്ത മന്ത്രം 17 പറയുന്നത് വായുരനിലമൃതം അതേദം ഭസ്മാന്തര ശരീരം ഓം ഹൃദോസ്മര കൃതം സ്മരാ ഹൃദോസ്മര കൃത സ്മരാഹം. വായുരനിലം അമൃതം അതേദം ഭസ്മാന്തരം ശരീരം ഓം ഹൃദോസ്മര കൃത സ്മരാ ഹൃദോസ്മര കൃതം സ്മരാഹം. നമ്മള് മരണത്തിന്റെ സമയം അടുക്കുമ്പോൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതാണ്, ഈ ശരീരം ഭസ്മമായി തീരട്ടെ, ഈ ശരീരം ഭസ്മമായി തീരട്ടെ, എന്റെ പ്രാണവായു പ്രപഞ്ച വ്യാപിയായ വായുവിൽ അലിഞ്ഞു ചേരട്ടെ. ഈ സന്ദർഭത്തിൽ അല്ലയോ ഭഗവാനെ, എന്റെ എല്ലാ കൃത്യങ്ങളും അങ്ങ് സ്മരിക്കണമേ. അങ്ങ് അത്യന്തികമായി ഭോക്താവാകയാൽ ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഓർമ്മിക്കണമേ. അപ്പൊ ഒരു ഭക്തൻ പ്രാർത്ഥിക്കുകയാണ് ആ മരണസമയം അടുക്കുന്ന സമയത്ത്. മരണം എന്നല്ല, ആ സമയം ആ ഭഗവാനിലേക്ക് അടുക്കേണ്ട സമയം വരുമ്പോ ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന ഒരു മന്ത്രമാണ്. എല്ലാതും എന്റെ ശരീരം ഭസ്മമായി തീരട്ടെ, എന്റെ വായു, അത് നമ്മൾ വായുവിനല്ലോ പ്രപഞ്ചവായു, എന്റെ പ്രാണവായു, നമ്മളെ പ്രാണത്തിനുള്ള വായു അത് പ്രപഞ്ചത്തിൽ അലിഞ്ഞു ചേരട്ടെ. കാരണം പിന്നെ ഒരു കാര്യം കൂടി പറയാണ്, എന്റെ കൃത്യങ്ങൾ അങ്ങ് സ്മരിക്കണമേ. ഞാൻ എന്ത് ചെയ്തിട്ടുള്ളതെന്ന് എനിക്കറിയില്ല, അങ്ങ് അത് ഓർമ്മിപ്പിക്കണമേ. കാരണം അങ്ങ് എല്ലാവരും അതും കൂടെ പറയുന്നുണ്ട്, ഫുൾ എൻജോയ് ചെയ്ത പ്രഭാസ്വാമി എപ്പോഴും പറയുന്നതാണ്,
ഭഗവാനാണ് എൻജോയർ, നമ്മളല്ല എൻജോയർ. അത് തന്നെ നമ്മളെ മൈൻഡിൽ നിന്ന് മാറ്റണം. നമുക്കാണ് ഈ ലോകം, നമ്മൾക്ക് വേണ്ടിയാണ് ഈ ലോകം സൃഷ്ടിച്ചെന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിൽ എൻജോയ് നടക്കും. നമ്മളല്ല, ഭഗവാനാണ് എൻജോയ്. അതാണ് എല്ലാ കാര്യം ഭഗവാന്റെ എൻജോയ്മെന്റ് നമ്മൾ ചെയ്യണമെന്ന് പറയേണ്ട കാര്യം. അതാണ് നമ്മള് അന്ധകാലച്ച മാമുക്ത സ്മരണ, അത് പറഞ്ഞില്ല, അന്ധകാലച്ച സ്ലോഗൻ, അന്ധകാലച്ച മാമേവ സ്മരണമുക്ത കളയവരം അല്ലെ, അന്ധകാലച്ച മാമേവ സ്മരണമുക്ത കളയവരം. അന്ധകാലത്തിൽ നമുക്ക് ഓർമ്മിക്കണമെങ്കിൽ നമ്മൾ ചില കൃത്യങ്ങളൊക്കെ ചെയ്യണം. അവിടെയാണ് പ്രോബ്ലം. എല്ലാ കൃത്യങ്ങളും അങ്ങേക്ക് സ്മരിക്കണമെങ്കിൽ, ഭഗവാൻ സ്മരിക്കണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യണം. അതാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ എന്താണ്, അപ്പൊ ഒരു പ്യുവർ ഭക്തൻ എന്താണ് എപ്പോഴും ചിന്തിക്കാൻ, ഞാൻ എന്താണ് ചെയ്യുന്നത്. കാരണം അത്ര വിനയഭാവമായിരിക്കും ഭക്തൻ ഉണ്ടാവുക. അതാണ് പറഞ്ഞത്, എന്റെ കൃത്യങ്ങൾ അങ്ങ് സ്മരിക്കണമേ. ഞാൻ അറിയാതെയും എന്തൊക്കെ തെറ്റുകൾ ചെയ്തിട്ടുണ്ടോന്ന് അർജുനൻ ഭഗവാനോട് പറയുന്ന പോലെ തന്നെ ആ അവസ്ഥ. കാരണം അങ്ങാണ് എല്ലാ എൻജോയ്മെന്റ്. അതിന്റെ ഇടയ്ക്ക് ഞാൻ എന്തോ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, അങ്ങ് അതെല്ലാം ചെയ്ത് എന്നെ ഓർക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. അപ്പൊ എന്താണ് ഈ മന്ത്രത്തിൽ എന്താണ്, ഞാനൊരു വ്യക്തി തന്നെയാണ്, ഭഗവാനും ഒരു വ്യക്തി തന്നെയാണ്. ഒരു വ്യക്തിനോട് ഒരു വ്യക്തി പറയുന്ന കാര്യം തന്നെയാണ് ഇത്. ഈശവാസുപനിഷത്തിൽ പറയാണ്, ഒരു വ്യക്തിനോട് വേറൊരു വ്യക്തി, അപ്പൊ രണ്ടും ഇൻഡിപെൻഡന്റ് ആണ്. അതാണ് ഇതിനൊന്ന് മനസ്സിലാക്കേണ്ടത്. വിവർത്തനം. ഭൗതിക ശരീരം ഒരു വസ്ത്രം മാത്രമാണ്. ശരീരം നശിക്കുന്നതോടെ ഒരു ജീവി പൂർണ്ണമായി നശിക്കുന്നില്ല, വ്യക്തിത്വം നശിക്കുന്നില്ല എന്ന് ഭഗവത്ഗീത പറയുന്നു. അത് നമുക്കറിയാം, ആദ്യമേ തന്നെ പഠിച്ചിട്ടുള്ളതാണ് നമ്മള് അല്ലെ. ആത്മാവിനെ പറ്റിയിട്ടുള്ള വർണ്ണനകളാണ് അതൊക്കെ പറയുന്നത്. നമ്മൾക്ക് ആത്മാവുണ്ട്, ആത്മാവ് നശിക്കില്ല. ശരീരം എന്ന് പറഞ്ഞ ഒരു വസ്ത്രം മാത്രമാണ് എന്ന് പറയാണ്. ഒരു ജീവിയുടെ വ്യക്തിത്വം നിർഗുണമോ അരൂപമോ അല്ല, മറിച്ച് ഭൗതിക ശരീരത്തിന് കൃത്യമായ രൂപമില്ല. ഒരു ജീവിയുടെ വ്യക്തിത്വം നിർഗുണനോ അരൂപവുമല്ല, രണ്ടും പറയണം. നമുക്ക് ആത്മാവുണ്ട്, അതാണ് നമ്മുടെ വ്യക്തിത്വം. അല്ലാണ്ട് നമ്മൾ പറയും നമ്മുടെ വ്യക്തിത്വം ഇതാണ്, നമ്മുടെ വ്യക്തിത്വം ഇതാണ്. നമ്മുടെ വ്യക്തിത്വം എന്ന് പറഞ്ഞത് നമുക്ക് ഒരു ഒറിജിനൽ ആയിട്ട് ഒരു വ്യക്തിത്വം ഉണ്ട്. ആ വ്യക്തിത്വം ഗുണമില്ലാത്തതല്ല, അരൂപവുമല്ല. രൂപമില്ലാത്തതല്ല, ഗുണമില്ലാത്തതല്ല. ആത്മാവിന് ഒന്നുമില്ല, അല്ല, അതിന് ഗുണമുണ്ട്, രൂപമുണ്ട്. മറിച്ച് ഭൗതിക ശരീരത്തിന് കൃത്യമായ രൂപമില്ല. ഭൗതിക ശരീരത്തിന് കൃത്യമായ രൂപമില്ല. ആത്മാവിന് ഒരു കൃത്യമായ രൂപമുണ്ട്, ഗുണമുണ്ട്, വ്യക്തിത്വമുണ്ട്. പക്ഷെ നമ്മളെ ശരീരത്തിന് ഇതൊന്നുമില്ല. നമുക്കറിയാം, നമ്മളൊരു എത്ര 30 വർഷം മുന്നത്തെ നമ്മളെ രൂപമാണ് ഇപ്പോഴത്തെ രൂപം. ഇനി ഒരു 10 വർഷം കഴിഞ്ഞ് നമ്മളെ രൂപം എന്തായിരിക്കും? ഇനി ഒരു 100 വർഷം കഴിഞ്ഞ് നമ്മളെ രൂപം എന്തായിത്തീരും നമുക്കറിയില്ല അല്ലെ. ചിലപ്പോ ദൈവിക ഗുണത്തില് ദേവന്മാരാവാം, ചിലപ്പോ എന്താണ് മൃഗങ്ങളാവാം, ഏത് മൃഗമാണെന്ന് അറിയില്ല. അപ്പൊ നമ്മളെ രൂപത്തിന് വ്യത്യാസം വന്നുകൊണ്ടിരിക്കും. നാശമില്ലാത്ത ജീവന്റെ ആവശ്യത്തിനനുസരിച്ച് രൂപം കൈക്കൊള്ളുന്നു. അപ്പൊ എന്താണ് നാശമില്ലാത്ത ജീവൻ? നമ്മൾ എന്താണ് ആവശ്യത്തിനനുസരിച്ച്, നമുക്ക് എന്താണ് ആഗ്രഹം, അതിനനുസരിച്ച് നമ്മൾ ഓരോ രൂപങ്ങൾ കൈക്കൊള്ളുന്നു മാത്രമേ ഉള്ളൂ. അതാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് എന്താണ് ആസ്വദിക്കേണ്ടത്, ഭൗതിക പ്രകൃതിയിൽ നമുക്ക് എന്താണ് ആസ്വദിക്കേണ്ടത്, അതിനനുസരിച്ചുള്ള ശരീരം നമ്മൾ രൂപപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഭൗതിക ശരീരം നഷ്ടപ്പെട്ടതിന് ശേഷം ജീവിക്ക് അസ്തിത്വമുണ്ടെന്ന് ഈ മന്ത്രം ഉറപ്പിച്ച് പറയുന്നു. ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ മന്ത്രത്തിൽ മെയിൻ പോയിന്റ് അതാണ്. ഈ 2 മന്ത്രത്തിലും ഭസ്മി അത് പറയുന്നത് ഭസ്മമായി തീരട്ടെ എന്നാ പറയുന്നത്. അപ്പൊ ഭസ്മമായി തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല ഭൗതിക നിയമം അനുസരിച്ച്. പക്ഷെ ഭക്തൻ പ്രാർത്ഥിക്കണമെന്നുണ്ട്, എന്നിട്ടാണ് തുടങ്ങുന്നത്. പറയണേ എന്റെ കാര്യങ്ങൾ ഓർക്കണമേ, എന്നെ സ്മരിക്കണമേ. അപ്പൊ പറയണ എന്താണ്, അവിടെ ഞാനുണ്ട് എന്ന് പറയാണ്. മരണശേഷവും ഞാനുണ്ട്. എന്റെ ശരീരമാണ് നശിച്ചു പോണത് അല്ലെ, എന്റെ ശരീരം നശിക്കുകയാണെന്ന് പറഞ്ഞു. ഈ ശരീരം ഭസ്മമായി പോട്ടെ എന്ന് മാത്രമാണ് പ്രാർത്ഥിക്കുന്നത്. എന്റെ ആ പ്രാണവായു പ്രപഞ്ചത്തിൽ അലിയട്ടെ, അപ്പോഴും ഞാൻ അവിടെ നിലനിൽക്കുന്നുണ്ട് എന്ന് പറയാണ്. ഭൗതിക ശരീരം നഷ്ടപ്പെട്ടതിന് ശേഷം ജീവിക്ക് അസ്തിത്വമുണ്ടെന്ന് ഈ മന്ത്രം ഉറപ്പിച്ച് പറയുന്നു. ജീവികളുടെ ഇന്ദ്രിയ സന്ദർഭണത്തിന് വാസനക്കനുസരിച്ച് പ്രകൃതി പലതരം ദേഹങ്ങളെ സൃഷ്ടിക്കുന്നു. നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ചാണ് നമുക്ക് പലതരം ശരീരങ്ങൾ കിട്ടുന്നത്. അതാണ് പറയുന്നത്. അമേദ്യം ഭുജിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ജീവിക്ക് അതിനനുസരിച്ചുള്ള പന്നിയുടെ ശരീരം നൽകപ്പെടുന്നു. നമ്മളാണ് ഇതൊക്കെ തീരുമാനിക്കുന്നത്, നമുക്ക് എന്ത് വേണം എന്നുള്ളത്. ഈ ജന്മത്തിലും അടുത്ത ജന്മത്തിലും നമ്മൾ എന്ത് വേണം നമ്മൾ തന്നെയാണ് തീരുമാനിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ ഈ ജന്മത്തില് പരിപൂർണമാക്കാൻ പറ്റില്ല. മനുഷ്യ ശരീരത്തിന് കുറെ ലിമിറ്റേഷൻസ് ഉണ്ട്. ഓരോ മൃഗത്തിനും ലിമിറ്റേഷൻസ് ഉണ്ട് അല്ലെ. നായ്ക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പന്നിക്ക് ചെയ്യാൻ പറ്റില്ല, പന്നിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യത്തിന് ആനയ്ക്ക് ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെ വ്യത്യാസമുണ്ട്. അപ്പൊ നമ്മുടെ ഉള്ളിലുള്ള എന്താണ് ആഗ്രഹം, അത്
ആ ആഗ്രഹം തീർക്കാണ് ആ ശരീരത്തിലൂടെ. അതാണ് അമേദ്യം ഭുജിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജീവിക്ക് അതിനനുസരിച്ചുള്ള പന്നിയുടെ ശരീരം നൽകപ്പെടുന്നു എന്ന് പറയുന്നത്. മാംസം ഭുജിക്കുന്ന ആഗ്രഹിക്കുന്ന ജീവിക്ക് ഇതര ജന്തുക്കളെ രക്തമാംസങ്ങൾ അനുഭവിക്കാൻ പറ്റിയ വ്യാഘ്ര ശരീരം നൽകപ്പെടുന്നു. പുലി ആവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുലിക്കും അത് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. പച്ചയ്ക്ക് തന്നെ കഴിച്ചാൽ അല്ലെ. നമ്മളാവണം കുറച്ച് പണിയുണ്ട്. അതില് ഉപ്പും മുളകും ഇതൊക്കെ ഇട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ അതിന്റെ ടേസ്റ്റ് ആണ്, ഇതിന്റെ ടേസ്റ്റ് അല്ല നമ്മൾ കഴിക്കുന്നത്. അപ്പൊ എന്താണ്, നമുക്ക് അതാ വേണ്ടെന്ന് പറഞ്ഞാൽ പ്യുവറായിട്ട് അത് കഴിച്ചോ, പുലിയാണ്ടായിട്ട് ജനിച്ചാൽ മതി. അതാണ് പറയുന്നത്. മനുഷ്യജീവികളുടെ പല്ലുകളുടെ വ്യത്യാസം വേറെ രീതിയിലാണ്. അവ അമേദ്യമം മാംസം ഭുജിക്കുന്നതിന് പറ്റിയതല്ല. ഈ ശരീരം എന്ന് പറയുന്നത് നമ്മൾ മനുഷ്യ ശരീരത്തിന് കുറെ ലിമിറ്റേഷൻസ് ഉണ്ട്. അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് ഗ്രഹിക്കാനും പറ്റുള്ളൂ, പ്രവർത്തിക്കാനും പറ്റുള്ളൂ. അതാണ് പറയുന്നത്. അതിന്റെ അപ്പുറത്തേക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു ശരീരം നമുക്ക് സ്വീകരിക്കേണ്ടി വരും. ഏറ്റവും പ്രാകൃതമായ അവസ്ഥയിൽ പോലും മനുഷ്യന് അമേദ്യം ഭോജന അഭിലാഷം ഉണ്ടാകുകയില്ല. പഴങ്ങളും സസ്യവർഗ്ഗങ്ങളും കടിച്ചു മുറിക്കുവാനും ചവയ്ക്കാനും ഉതകുന്ന രീതിയിലാണ് മനുഷ്യന്റെ പല്ലുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് അല്ലെ. നമ്മൾ ഏത് അവസ്ഥയിലാണെങ്കിലും നമ്മൾ ഇങ്ങനത്തെ അമേദ്യം ഭക്ഷിക്കില്ല അല്ലെ. നമുക്കത് പറ്റില്ല. പക്ഷെ എന്താ, പന്നിക്ക് അതേ പറ്റുള്ളൂ. അതാണ് പറഞ്ഞത്. കാരണം നമ്മളെ നിർമ്മിച്ചിട്ടുള്ളത് അങ്ങനെയാണ്. ഓരോ ശരീരത്തിനും അല്ലെ നിർമ്മിച്ചിട്ടുള്ളത് അങ്ങനെയാണ്. മൃഗങ്ങളുടെയും മനുഷ്യരുടെയും ഭൗതിക ശരീരങ്ങൾ ജീവാത്മാവിന്റെ ബാഹ്യ ആവരണങ്ങളാണ്. ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്നതിന് വാസനയ്ക്കനുസരിച്ച് അവ മാറുന്നു. അപ്പൊ ഈ ഭൗതിക ശരീരം എന്ന് പറയുന്നത് ജീവാത്മാവിന്റെ ബാഹ്യ ആവരണങ്ങളാണ്. അപ്പൊ ഇത് വെച്ചിട്ട് വേണം നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്ന ഒരു വാസനയ്ക്കനുസരിച്ച് അവ മാറുന്നു. അപ്പൊ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുകയാണ് എന്താണ്, ആ വാസന നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കാണ് നമ്മളെ ചുറ്റിരുന്നിട്ട്. അതാണ് നമ്മളെ സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത് അല്ലെ. ആ സൂക്ഷ്മ ശരീരം എന്താണ് ഡെവലപ്പ് ചെയ്തെടുത്തുള്ളൂ. നമ്മളെ ലാപ്ടോപ്പിലുള്ള സോഫ്റ്റ്വെയർ എന്താണ്, ആ സോഫ്റ്റ്വെയർ അനുസരിച്ചായിരിക്കും നമ്മൾ ഓരോ കാര്യങ്ങൾ. ഇപ്പൊ നമ്മൾ സൂമാണ്, അപ്പൊ നമുക്ക് സൂം കാണാൻ പറ്റും. നമ്മൾ വേറെ എന്തെങ്കിലും സോഫ്റ്റ്വെയർ ആണ് വർക്ക് ചെയ്യണമെങ്കിൽ, ഇന്റർനെറ്റ് ഉണ്ടെങ്കിൽ ഇന്റർനെറ്റ് വർക്ക് ചെയ്യും, സൂം ഉണ്ടെങ്കിൽ സൂം വർക്ക് ചെയ്യും, ക്യാമറ ഉണ്ടെങ്കിൽ ക്യാമറ വർക്ക് ചെയ്യും എന്നത് പറഞ്ഞ പോലെ ആ സോഫ്റ്റ്വെയർ ആണ് ജീവാത്മാവ് എന്ന് പറയുന്നത്. ആ സോഫ്റ്റ്വെയർ ആ ജീവാത്മാവല്ല, സൂക്ഷ്മാത്മാവ്. സൂക്ഷ്മാത്മാവിലാണ് നമ്മളെ സോഫ്റ്റ്വെയർ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അത് പിന്നെ ഏതാണ്, ഏത് ഇതിലിട്ട് കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഇത് വർക്ക് ചെയ്യത്. സംസാര ചക്രത്തിൽ ജീവിയുടെ ശരീരം ഒന്നൊന്നായി മാറിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ സംസാര ചക്രം ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ലോകം മുഴുവനും ജലമായിരുന്നപ്പോൾ ജീവസത്തകൾ ജലജീവികളുടെ രൂപം കൈക്കൊണ്ടു. അനന്തരം പക്ഷികളുടെയും അതിനെ തുടർന്ന് മൃഗങ്ങളുടെയും ഒടുവിൽ മനുഷ്യന്റെ ജീവനായും രൂപാന്തരപ്പെട്ടു. ഇത് പരിണാമ സിദ്ധാന്തം. ഇത് പരിണാമ സിദ്ധാന്തം ഡയറക്റ്റ് ലിങ്ക് ചെയ്തത്. 84 ലക്ഷം ജീവവർഗങ്ങള് ഇന്നുണ്ടായിരുന്നു, ഇന്നലെ ഉണ്ടായിരുന്നു, നാളെ ഉണ്ടാവും. അതിൽ മാറ്റമൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്താണ്, അപ്പോൾ ഒരു ചോദ്യം, ദിനോസർ എവിടെ പോയി നിൽക്കും അല്ലേ? ദിനോസർ പണ്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴത്തെ ദിനോസർ ഇല്ല. ദിനോസർ ഉണ്ടായിരുന്നപ്പോ ആ ജീവവർഗങ്ങൾ അത്രേ. അതിന്റെ അടുത്തത് വരുമ്പോ അതിന്റെ ഷേപ്പ് മാറിയെന്ന് മാത്രമേ ഉള്ളൂ. ജീവവർഗങ്ങൾ 84 ലക്ഷം തന്നെ ആയിരിക്കും. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ജലത്തിൽ ജീവിക്കുന്ന സസ്യങ്ങൾ, വർഗങ്ങൾ അതപ്പോഴും ആ പെർമനന്റ് സംഖ്യ തന്നെ ആയിരിക്കും. അതിന്റെ ഷേപ്പ് മാറിയിട്ടുണ്ടാവും. അത് അത്ര ഉള്ള, അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അത് ഇന്നലെ ദിനോസർ ആണെങ്കിൽ ഇന്ന് തത്തയായിരിക്കും. അത്ര ഉള്ള വ്യത്യാസം. അന്ന് തത്ത ഉണ്ടാവില്ല എന്ന് മാത്രം. അതാണ് അത് പറയുന്നത്. അത് സസ്യങ്ങളുടെയും അതിനുശേഷം കൃമികളെയും അനന്തരം പക്ഷികൾ അതിനെ തുടർന്ന് മൃഗങ്ങളും ഒടുവിൽ മനുഷ്യന്റെ ജീവാന്തരമായി രൂപാന്തരപ്പെട്ടു. അത് സൃഷ്ടിയുടെ രീതിയാണ്. സൃഷ്ടിക്കുമ്പോൾ ലാസ്റ്റ് ആണ് സൃഷ്ടി കർമ്മങ്ങള്. ഭഗവത്തിൽ പറയുമ്പോൾ സൃഷ്ടിയിലെ ലാസ്റ്റ് ആണ് മനുഷ്യനെ സൃഷ്ടിക്കുന്നത്. ആദ്യം ഓരോന്നിനെ സൃഷ്ടിച്ച് ലാസ്റ്റ് മനുഷ്യനെ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. ആധ്യാത്മിക ജ്ഞാനം പൂർണ്ണമായും കൈവന്ന മനുഷ്യരൂപമാണ് ഏറ്റവും വികാസം പ്രാപിച്ച രൂപം. മനുഷ്യനാണ് ലാസ്റ്റ് നിർമ്മിച്ചത്. അതാണ് വികാസം, ഏറ്റവും പരിപൂർണ അവസ്ഥയിൽ നമ്മൾ വന്നിട്ടുള്ളത്. ഒരു ജീവി അതിന്റെ ഭൗതിക ശരീരം ഇന്നല്ലെങ്കിൽ നാളെ ഉപേക്ഷിക്കും. അത് ദഹിച്ച് ചാമ്പലായി തീരുന്നു. നമുക്കറിയാം, എല്ലാതും നശിക്കാനുള്ളതാണ് അല്ലെ. നമുക്കറിയാം, ജനിക്കും, മരിക്കും, നിലനിൽക്കും, ക്ഷയിച്ചു പോകും. അതിലെ പ്രാണവായു അനശ്വരമായി പ്രപഞ്ചവായുവിൽ അലിയുന്നു. നമ്മൾ പ്രാണവായു അത് പ്രപഞ്ചത്തിൽ നിന്ന് കടമെടുത്ത് പ്രപഞ്ചത്തിലേക്ക് തന്നെ നമ്മൾ കൊടുക്കണം. നമ്മളൊരു വാടകക്കാരനെ പോലെ വന്ന് വാടകക്കാരനായിട്ട് നമ്മൾ തിരിച്ചു പോവാണ് ചെയ്യുന്നത്. ആത്മാവ് ഒരു ചക്രത്തിൽ നിന്ന് മറ്റൊരു ചക്രത്തിലേക്ക് കയറുന്നതും ഒടുവിൽ ബ്രഹ്മഗ്രന്ഥത്തിലെത്തുന്നതായും ഗണിക്കപ്പെട്ടിരുന്നു. അതാണ് നമുക്കറിയാം. നമ്മളെ എത്ര ചക്രമാണ് നമ്മളിതിൽ? 6, 8
അല്ല, അഷ്ടചക്രം അല്ല ഉള്ളത് നമ്മളെ ശരീരത്തിലുള്ളത്. ഏറ്റവും ടോപ്പില് ബ്രഹ്മരഥത്തിലെത്തുന്നത് നമ്മളെ ശരീരത്തിന് ജീവൻ പോണ സ്റ്റൈലാണ് പറഞ്ഞത്. ആത്മാവ് ഒരു ചക്രത്തിൽ നിന്ന് മറ്റൊരു ചക്രത്തിലേക്ക് കയറുന്നതായും ഒടുവിൽ ബ്രഹ്മരഥത്തിലെത്തുന്നതായും ഗണിക്കപ്പെട്ടിരിക്കുന്നു. നമ്മളെ 6 ചക്രല്ലേ പറഞ്ഞത്? അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് 7 അവസാനം സഹസ്രാര ചക്രം ലാസ്റ്റ് വരുന്നത് അല്ലേ? അതന്നെ. പല ചക്രത്തിൽ കൂടെ ആത്മാവ് കയറി ഇറങ്ങുന്ന പറയുന്നത്. അതാണ് അതിൽ പറയുന്നത്. ബ്രഹ്മരഥത്തിലാണ് ഏറ്റവും ഉയർന്ന ചക്രം. ആ സ്ഥലത്ത് ഇഷ്ടാനുസരമായി ലോകത്തിലേക്ക് തന്നെ എത്തിക്കാൻ ഒരു യോഗിക്ക് കഴിയുന്നു. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മാവിനെ, നമ്മളെ യോഗികളെ പവറെ പറ്റി പറയാണ്. അവർക്ക് എന്താണ്, യോഗികളുടെ ഗുണം എന്താണ്? അവർക്ക് ഏത് ലോകത്തിലേക്ക് പോകണമെന്ന് അവർക്കറിയാം. ആ ലോകത്തിലേക്ക് അവർ കടക്കും. അത് ഈ ചക്രങ്ങളെ കൺട്രോൾ ചെയ്തിട്ടാണെന്ന് പറയുന്നത്. അതാണ് പറഞ്ഞത്, ബ്രഹ്മരഥമാണ് ഏറ്റവും ഉയർന്ന ചക്രം. ആ സ്ഥലത്ത് നിന്ന് ഇഷ്ടാനുസരമുള്ള ലോകത്തിലേക്ക് തന്നെ എത്തിക്കാൻ യോഗിക്ക് കഴിയുന്നു. ഭൗതിക പ്രകൃതി ഒരു ജീവനെ അതിന്റെ ഇന്ദ്രിയ സന്ദർഭത്തിന് അഭിലാഷങ്ങൾക്കനുസരിച്ച് വ്യത്യസ്ത ശരീരം സ്വീകരിക്കുന്നതിന് നിർബന്ധിക്കുന്നു. നമ്മൾ സാധാരണ ജനങ്ങൾ എന്താണ്, നമ്മൾ ഇന്ദ്രിയങ്ങൾ പരിപൂർണമായിട്ടില്ല, ഇന്ദ്രിയത്തിന്റെ ആഗ്രഹങ്ങൾ പരിപൂർണമായിട്ടില്ലെങ്കിൽ, ഈ ജന്മത്തില് നമ്മൾ ആഗ്രഹങ്ങൾ പരിപൂർണമായിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത ജന്മം നമുക്ക് ലഭിച്ചിരിക്കും. അത് പൂർത്തീകരിക്കാൻ വേണ്ടി, അത് പൂർത്തിയാക്കാൻ അതിൽ കുറെ കാര്യം ബാലൻസ് ഉണ്ടാവും. അടുത്ത ജന്മത്തിലേക്ക് പോകും. അതിൽ കുറെ കർമ്മങ്ങൾ ചെയ്യും, അതിൽ വ്യത്യസ്തമായിട്ടുള്ള ആഗ്രഹങ്ങൾ വരും, അടുത്ത ജന്മത്തിലേക്ക് പോകും. ഈ ജന്മങ്ങൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതാണ് പറയുന്നത്. അഭിലാഷങ്ങൾക്കനുസരിച്ച് ജീവിതകാലം വിവിധ രൂപങ്ങൾ ആകാരം കൈകൊണ്ട് സ്റ്റാർട്ട്. ഹരേഷ്ണ ക്ലാസ്സിൽ സ്റ്റാർട്ട് ആവും ചിലപ്പം. 12ാമത്തെ പേജിട്ട് മറ്റേ ഹരേഷ്ണ നാളെ 12 തൊട്ട് എടുക്കാം നമുക്ക്. ഹരേഷ്ണ എത്തിക്കോട്ടെ. ക്ലാസ് ഉള്ളവരുണ്ട്. 7:30 കറക്റ്റ് ക്ലാസ് സ്റ്റാർട്ട് ആവും. അതാണ് കേട്ടോ. ഓക്കെ. വാഞ്ചകൽപരൂപച്ച കൃപസിന്ധ്യാപച്ച പതിനാം പാവനേപി വൈഷ്ണവേപി നമോന്നും അനന്തകോടി വൈഷ്ണവ ഭക്തി ഗുരുദേവ്. ഹരേഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേഷ്ണ ലീവ് ചെയ്യണോ എന്താ? ഹരേഷ്ണ എല്ലാവരും ഒന്ന് ലീവ് ചെയ്തോളൂ. 2ാമത് കയറിക്കോളൂ കേട്ടാ. ഞാനിത് ക്ലോസ് ചെയ്യണം കേട്ടാ. 2ാമത് നിങ്ങൾ ജോയിൻ ചെയ്തോളൂ കേട്ടാ. നമ്മളെ ക്ലാസ്സിലുള്ളവർ ലീവ് ചെയ്തോളൂ. ബാക്കിയുള്ളവർ ഇപ്പം ജോയിൻ